जय राधे जय कृष्ण जय वृंदावन श्री गोविंद गोपीनाथ मदन मोहन केशिगट्ट वंशी बड़ा द्वादश कनाना जहाँ साबलीला कोइले श्रीनंद नंदन जय राधे जय कृष्ण जय वृंदावन श्री गोविंद गोपीनाथ मदन मोहन श्रीनंद यशोदा जय जय गोपगण श्रीदामादिचाय जय धेनुवत्सगण जय राधे जय कृष्ण जय वृंदावन श्री गोविंद गोपीनाथ मदन मोहन जय ऋषभानु जय कीर्तिदा सुंदरी जय पौर्णमासी जय अबीर नगरी जय राधे जय कृष्ण जय वृंदावन श्री गोविंद गोपीनाथ मदन मोहन जय जय गोपीश्वर वृंदावन माज जय जय कृष्ण सखा बड़ुती जराजा जय राधे जय कृष्ण जय वृंदावन श्री गोविंद गोपीनाथ मदन मोहन जय राम घट्ट जय रोहिणी नंदन जय जय वृंदावन वासी जद जन जय राधे जय कृष्ण जय वृंदावन श्री गोविंद गोपीनाथ मदन मोहन जय द्विज पत्नी जय नागकन्यगण भक्ति तेजहार पुइलो गोविंद चरण जय राधे जय कृष्ण जय वृंदावन श्री गोविंद गोपीनाथ मदन मोहन श्री रस मंडल जय जय राधा श्याम जय जय रस लीला सर्व मनोरमा जय राधे जय कृष्ण जय वृंदावन श्री गोविंद गोपीनाथ मदन मोहन जय जय जल रस सर्वरस सार परगीय भावो जह प्रजदे प्रजारा जय राधे जय कृष्ण जय वृंदावन श्री गोविंद गोपीनाथ मदन मोहन श्री जनवपाद पद्म कोरिय स्मरण तीन कृष्ण दासे कहो नाम संकीर्तन जय राधे जय कृष्ण जय वृंदावन श्री गोविंद गोपीनाथ मदन मोहन हरे कृष्ण
कृष्ण कृष्ण हरे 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 राम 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പോ വളരെ മനോഹരമായിട്ടുള്ള കീർത്തനമാണ്. അതിന്റെ അർത്ഥം കൂടി നമുക്ക് നോക്കാം. അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. വൃന്ദാവനത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെ കുറിച്ചൊക്കെ വർണ്ണിക്കുന്നതാണ്. രാധാകൃഷ്ണന്മാർക്കും വൃന്ദാവനത്തിനും എല്ലാ സ്തുതികളും. വൃന്ദാവനത്തിലെ 3 അതിദേവന്മാരായ ശ്രീഗോവിന്ദൻ, ഗോപിനാഥൻ, മദനമോഹൻ എന്നിവർക്ക് എല്ലാ സ്തുതികളും. വൃന്ദാവനത്തിലുള്ള ഏറ്റവും ആദ്യത്തിലുള്ള ആ 3 ക്ഷേത്രങ്ങളാണ് രാധാ മദനമോഹനൻ, രാധാ ഗോവിന്ദൻ, രാധാ ഗോപിനാഥ വിഗ്രഹങ്ങൾ, ക്ഷേത്രങ്ങൾ. അവർക്ക് എല്ലാ സ്തുതികളും അർപ്പിക്കുന്നു. എന്താണ് ശ്യാമകുണ്ഡം, രാധാകുണ്ഡം, ഗോവർദ്ധന പർവ്വതം എന്നിവയ്ക്ക് എല്ലാ സ്തുതികളും. കൃഷ്ണനും ബലരാമനും ലീലകളാടിയ വൃന്ദാവനത്തിന് എല്ലാ സ്തുതികളും. ഭഗവാൻ പറയുന്നു, ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ടതാണ് വൃന്ദാവനം. വൃന്ദാവനത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഗോവർദ്ധന പർവ്വതം. ഗോവർദ്ധനത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടതാണ് രാധാകുണ്ട്. ശ്രീമതി രാധാറാണി നിർമ്മിച്ചിട്ടുള്ളതാണ് ആ രാധാകുണ്ട്. പറയുന്നു കേശി കൃഷ്ണൻ കേശി എന്ന അസുരനെ വധിച്ച കേശികെട്ടിനെ എല്ലാ സ്തുതികളും. കൃഷ്ണൻ വേണുഗാനം പൊഴിച്ച് ഗോപികമാരെ ആകർഷിച്ചു വരുത്തിയ സ്ഥലമായ വംശീവട വൃക്ഷത്തിന് എല്ലാ സ്തുതികളും. പ്രജധാമത്തിലെ 12 വനങ്ങൾക്ക് എല്ലാ സ്തുതികളും. ഈ വനങ്ങളിലാണ് നന്ദനന്ദനായ ശ്രീകൃഷ്ണൻ ലീലകളാടിയത്. ഭഗവാൻ കൃഷ്ണന്റെ മാതാപിതാക്കളായ യശോദയ്ക്കും നന്ദനും എല്ലാ സ്തുതികളും. രാധാറാണിയുടെയും അനങ്കമഞ്ചരിയുടെയും ജ്യേഷ്ഠ സഹോദരിയായ ശ്രീധാമ തുടങ്ങിയ ഗോപകുമാരന്മാർക്ക് എല്ലാ സ്തുതികളും. പ്രജധാമത്തിലെ പശുക്കൾക്കും പശുക്കിടാങ്ങൾക്കും എല്ലാ സ്തുതികളും. രാധാറാണിയുടെ മാതാപിതാക്കളായ സുന്ദരിയായ കീർത്തിതയ്ക്കും ഋഷഭാനുവിനും എല്ലാ സ്തുതികളും. സാന്ദീപനി മുനിയുടെ മാതാവും മധുമംഗളന്റെയും നന്ദിമുഖിയുടെയും മുത്തശ്ശിയും നാരദമുനിയുടെ ശിഷ്യയുമായ പൗർണമാസിക്ക് എല്ലാ സ്തുതികളും. ബ്രജഭൂമിയിലെ ഇടയകന്യകമാർക്ക് എല്ലാ സ്തുതികളും. വൃന്ദാവനധാമം സംരക്ഷിക്കുന്നതിനായി അവിടെ നിവസിക്കുന്ന ഗോപീശ്വര ശിവന് എല്ലാ സ്തുതികളും. കൃഷ്ണന്റെ തമാശക്കാരനായ ബ്രാഹ്മണ സഖാവായ മധുമംഗലിന് എല്ലാ സ്തുതികളും. ഇവിടെ ഗോപീശ്വർ മഹാദേവിനെ കുറിച്ച് പറയുന്നത് അല്ലെ. ആരാണ്? ശിവൻ തന്നെയാണ്. ശിവൻ ഒരു ഗോപിയുടെ വേഷം ധരിച്ചിട്ട് ആ ഭഗവാന്റെ ആ രാസലീലയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവരെ രാധാറാണിയുടെ തോഴിമാര് ലളിതാസഖ്യ കൈയോടെ പിടികൂടുകയുണ്ടായി. അപ്പൊ അത്രയും സെക്യൂരിറ്റി ഉള്ള സ്ഥലത്ത് അതിനെ പോലും ഭേദിച്ചിട്ട് കിടന്ന ആ മഹാദേവനെ മഹാദേവൻ മനോഹരമായിട്ട് ഒരു ഗോപിയുടെ വേഷമൊക്കെ ധരിച്ചിട്ട് പോവുകയുണ്ടായി. എന്നാൽ അദ്ദേഹത്തിന്റെ തൃക്കണ്ണ് കണ്ടുപിടിക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ അദ്ദേഹത്തെ തന്നെ പിടിച്ചിട്ട് ആ വൃന്ദാവനത്തിന്റെ കാവൽക്കാരനാക്കി. അവിടെ ഭഗവാന്റെ ആ വൃന്ദാവനം കാവൽക്കാരനായിട്ട് അവിടെ ഗോപീശ്വർ മഹാദേവൻ ഉണ്ട്. നിങ്ങൾക്ക് വൃന്ദാവനത്തിൽ പോയാൽ കാണാൻ സാധിക്കും. അവിടെ ആ ഗോപീശ്വർ മഹാദേവൻ എന്ന് പറഞ്ഞിട്ട് ശിവന്റെ തന്നെ ഒരു ക്ഷേത്രമുണ്ട്. എന്നാൽ ശിവൻ ഒരു ഗോപിയുടെ വേഷം ധരിച്ചിട്ടാണ്. അപ്പൊ ഗോപീശ്വർ മഹാദേവൻ എല്ലാ സ്തുതികളും. പിന്നെന്താണ് ബ്രാഹ്മണ സഖായ മധുമംഗലിന് എല്ലാ സ്തുതികളും. ബലരാമൻ രാസലീലകളാടിയ രാമഘട്ടിന് എല്ലാ സ്തുതികളും. രോഹിണി നന്ദനായ ബലരാമൻ എല്ലാ സ്തുതികളും. വൃന്ദാവനവാസികൾക്ക് എല്ലാ സ്തുതികളും. ഗർഭിഷ്ഠയായ വൈദിക ബ്രാഹ്മണരുടെ പത്നിമാർക്ക് എല്ലാ സ്തുതികളും. പരിശുദ്ധ ഭക്തിയിലൂടെ അവർ ഗോവിന്ദ ചരണങ്ങൾ പ്രാപിച്ചു. അല്ലെ, നമ്മൾ ഇന്നലെ ക്ലാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ആ ദ്വിജപത്നിമാർ, ആ ബ്രാഹ്മണന്റെ ഭാര്യമാരെ അവരെ ഒന്നും നോക്കാതെ എല്ലാം എടുത്തിട്ട് ഭഗവാനെ സമർപ്പിക്കുകയുണ്ടായി. എല്ലാ വിഭവങ്ങളും. ഭഗവാൻ രാസനൃത്തം നിർവഹിച്ച രാസമണ്ഡലത്തിന് എല്ലാ സ്തുതികളും. രാധയ്ക്കും ശ്യാമസുന്ദരനും എല്ലാ സ്തുതികളും. കൃഷ്ണലീലകളിൽ പരമോത്കൃഷ്ടമായ രാസലീലയ്ക്ക് എല്ലാ സ്തുതികളും. പരകീയരസം എന്ന നിലയിൽ കൃഷ്ണൻ നിർവഹിച്ചതും ബ്രജഭൂമിയിൽ പ്രചുരവും അത്യുന്നതവുമായ മാധുര്യപ്രേമത്തിന് എല്ലാ സ്തുതികളും. നിത്യാനന്ദ പ്രഭുവിന്റെ പത്നിയായ ജാനവദേവിയുടെ പാദപത്മങ്ങളെ സ്മരിച്ചുകൊണ്ട് പതിതനായ ഈ കൃഷ്ണദാസൻ നാമസങ്കീർത്തനം ആരംഭിക്കുന്നു. അപ്പോ ആ ബ്രജഭൂമിയെ കുറിച്ചുള്ള മഹാത്മ്യമാണ് ഇന്ന് നമ്മൾ എടുക്കുന്നത്. ജ്ഞാനയോഗം, അതീന്ദ്രിയ ജ്ഞാനം. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞിരുന്നു. നോമജ്ഞാനതിമിരാന്തസ്യ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ.
വഞ്ചകൽപതരൂപശ കൃപാസിന്ധുഭ്യോ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തിക നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരമരിനാമ പദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമനേ വർഷണം. നമോ ഓം വിഷ്ണുപദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി ദാമിനി നമസ്തേ സരസ്വതി ദേവി ഗൗരവണി പ്രചാരണ നിർവിശേഷ ശൂന്യവാദി ഭാഷാത്യ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദരേ കൃഷ്ണായ കൃഷ്ണ ഭക്തായ തദ്ഭക്തായ നമോ നമഃ. മാതാജി സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ സൂര്യ മാതാജി. ഹരേ കൃഷ്ണ. നമ്മള് ഭഗവത്ഗീത യഥാരൂപമാണ്. ഹരേ കൃഷ്ണ. ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെ? അപ്പൊ ഈ അതീന്ദ്രിയ ജ്ഞാനം ഇത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് 5000 വർഷങ്ങൾക്ക് മുന്നേ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചിട്ട് അർജുനന് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ് ഇതിലെ അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം അല്ലെ? ഭഗവാൻ അതിന്റെ ഉത്ഭവത്തെ കുറിച്ച് പറയുന്നു ഈ അധ്യായത്തിൽ. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻമനവേ പ്രാഹ മനോരിക്ഷാകവേ അബ്രവീത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇച്ഛാകുവിനും ഉപദേശിച്ചു. ഭഗവാൻ ഇവിടെ പറയുന്നു സനാതനമായ ഈ യോഗത്തെ, ഇതില് ഈ ഭഗവാന്റെ സന്ദേശങ്ങൾ, ഭഗവാന്റെ ഈ ഉപദേശങ്ങൾ അല്ലെ, ഇത് എന്താണ് പണ്ട് സൂര്യദേവനായ വിവസ്വാനെ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് വിവസ്വാൻ മനുഷ്യവംശപിതാവായ മനുവിനും മനു ഇച്ഛാകുവിനും ഉപദേശിച്ചു. അപ്പോ വിവസ്വാൻ എന്ന സൂര്യദേവനെ ഉപദേശിച്ചു കൊടുത്തതായി പറയുന്നത് 12,04,00,000 വർഷങ്ങൾക്ക് മുന്നെയാണ് വിവസ്വാൻ എന്ന സൂര്യദേവനെ ഈ അതീന്ദ്രിയ ജ്ഞാനം ഭഗവാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഏവം പരമ്പര പ്രാപ്തമിമം രാജർഷയോ വിദു സകാലേനേഹ മഹദായോഗോ നഷ്ടഃ പരന്തപ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. അപ്പോ ഇവിടെ പറയുന്നു എന്താണ്, അങ്ങനെ ആ രാജർഷി പരമ്പരയായിരുന്നു അന്ന് കാലത്ത് ഉണ്ടായിരുന്നത്. ആ രാജർഷി പരമ്പര പിന്നീട് അത് ആ ശൃംഖല മുറിഞ്ഞുപോയി എന്ന് പറയുന്നു. പിന്നീട് അത് നഷ്ടപ്രായമായി. അപ്പോ അതുകൊണ്ടാണ് വീണ്ടും കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചിട്ട് ഭഗവാൻ അർജുനിലൂടെ നമുക്കൊക്കെയാണ് ഈ ഭഗവത്ഗീതയുടെ സന്ദേശം പറഞ്ഞു തരുന്നത്, ഈ അതീന്ദ്രിയ ജ്ഞാനം പറഞ്ഞു തരുന്നത്. അർജുനൻ വെറുമൊരു എന്താണ് ഒരു നിമിത്തമായിട്ട് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അർജുനൻ യഥാർത്ഥത്തില് അർജുനൻ ഭഗവാന്റെ നിത്യലീലയിലുള്ള വിശാഖ സഖിയാണ്. ഭഗവാൻ ഭഗവാന്റെ കൂടെ തന്നെ ലീലകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ലോകത്ത് നിന്ന് അവതരിച്ചിട്ടുള്ളതാണ് അർജുനൻ എന്ന് പറഞ്ഞിട്ട് വിശാഖ സഖിയാണ്. സാക്ഷാൽ വിശാഖ സഖിയാണ് അർജുനായിട്ട് അവതരിച്ചിട്ടുള്ളത്. അപ്പോ അർജുനനിലൂടെ നമുക്കൊക്കെ ഈ ഭഗവത്ഗീതയുടെ ജ്ഞാനം നൽകിയാണ് അല്ലെ? കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനൻ എന്താണ് അത്രയും നല്ല ആയുധങ്ങൾ എല്ലാം അറിയുന്ന ആളാണ് അല്ലെ? ആയുധ അഭ്യാസങ്ങളൊക്കെ അറിയുന്നതാണ് അല്ലെ? അർജുനന് വേണ്ടെങ്കിൽ എന്താണ് ആ യുദ്ധമൊക്കെ ഒരു നിമിഷം കൊണ്ട് വേഗം പെട്ടെന്ന് ചെയ്തു തീർക്കാം അല്ലെ? ഭഗവാന് തന്നെ അതൊക്കെ ഇല്ലാതാക്കാം. ആ അധർമ്മികളൊക്കെ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാം അല്ലെ? എന്നാലേ ഭഗവാൻ ഇങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിച്ചു. ഭഗവാന്റെ യോഗമായ അർജുനനിൽ നിന്നും എന്താണ് അങ്ങനെ ഒരു അവസ്ഥ സൃഷ്ടിച്ചു. അതുകൊണ്ടാണ് നമുക്ക് ഭഗവത്ഗീത ലഭിച്ചത് അല്ലെ? അർജുനൻ വിഷാദവാനായിരുന്നത് കൊണ്ടാണ് ഭഗവാൻ ആ ഭഗവത്ഗീതയുടെ സന്ദേശം നമുക്കൊക്കെ ലഭിച്ചത് അർജുനനിലൂടെ. അപ്പോ എന്താണ് പിന്നീടാണ് ആ പരമ്പരയിലൂടെ വരുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണാം എന്താണ് നമ്മളൊരു പഴുത്ത ഫ്രൂട്ട്സ് ഒക്കെ മരത്തിൽ നിന്ന് പറിക്കുമ്പോൾ എന്താണ് അത് നമ്മൾ താഴേക്ക് ഇടുകയാണെങ്കിൽ അത് കേടുപറ്റും അല്ലെ? എന്നാൽ അത് കൈമാറി വരികയാണെങ്കിലോ ഇത് കേടുകൂടാതെ നമുക്ക് ഉപയോഗിക്കാം അല്ലെ? അപ്പൊ അതുപോലെ ആ ഭഗവാൻ പറഞ്ഞു കൊടുത്ത ആ സന്ദേശം ഗുരു പരമ്പരയിൽ കൂടി
ലഭിക്കുന്നു അല്ലെ. നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ 4 സമ്പ്രദായങ്ങളെ കുറിച്ച് പഠിച്ചാലേ അതിൽ ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായമാണ് ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് അല്ലെ. അതില് 32ാമത്തെ ആചാര്യനാണ് എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. അപ്പൊ ആ പരമ്പര ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ഭഗവത്ഗീതയുടെ പുസ്തകത്തിന്റെ ആ 1ാമത്തെ അധ്യായം തുടങ്ങുന്നതിന് മുന്നേ അതിന്റെ അവതാരികയിലുണ്ട്, അവസാനമായിട്ട് ഈ ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോ കൃഷ്ണനിൽ നിന്നും തുടങ്ങി കൃഷ്ണൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു, ബ്രഹ്മാവ് നാരദർക്കു, വ്യാസദേവന്, 5ാമതായിട്ട് മധ്വാചാര്യർ. ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം നിങ്ങൾക്കൊക്കെ അറിയുന്നതായിരിക്കും അല്ലെ, സ്ഥാപിച്ചിട്ടുള്ളത് മധ്വാചാര്യരാണ്. ആ മധ്വാചാര്യർ, പിന്നീട് പത്മനാഭ തീർത്ഥർ. അങ്ങനെ ആ പരമ്പരയില് 22ാമതായിട്ട് ചൈതന്യ മഹാപ്രഭു തന്നെ വന്നിട്ടുണ്ടായിരുന്നു ഹരിനാമം പ്രചരിപ്പിക്കാൻ. പിന്നീട് എന്താണ് വൃന്ദാവനത്തിലുള്ള ഷഡ് ഗോസ്വാമിമാർ, രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, രഘുനാഥ് ഗോസ്വാമി, രഘുനാഥ് ഭട്ട ഗോസ്വാമി, ജീവ ഗോസ്വാമി. അങ്ങനെ ആ പരമ്പരയില് 32ാമത്തെ ആചാര്യനാണ് എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ അല്ലെ. അദ്ദേഹത്തിന്റെ ഗുരുവിനെ കുറിച്ച് നമ്മൾ പഠിച്ചു, ഭക്തി സിദ്ധാന്ത സരസ്വതി അല്ലെ. അദ്ദേഹത്തിന്റെ ഗുരുവാണ് ഗൗരകിശോരദാസ് ബാബാജി. അദ്ദേഹത്തിന്റെ ഗുരു ഭക്തി വിനോദ് ഠാക്കൂർ അല്ലെ. നമ്മൾ ഇന്നലെ ക്ലാസ് പറഞ്ഞു, മജിസ്ട്രേറ്റ് ആയിട്ട് സേവനം ചെയ്യുമ്പോഴും ഭഗവാന്റെ ഭക്തിത സേവനങ്ങളും ചെയ്തിരുന്ന കുറിച്ചല്ലേ. അദ്ദേഹത്തിന്റെ ഗുരു ജഗന്നാഥ് ദാസ് ബാബാജി. അങ്ങനെ ആ പരമ്പര കൃഷ്ണനിൽ എത്തിച്ചേരുന്നു. ഇങ്ങനെ എന്താണ് 4 പരമ്പരയാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് 4 സമ്പ്രദായങ്ങൾ: സ്ത്രീ സമ്പ്രദായം, കുമാര സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം. ശ്രീ സമ്പ്രദായം അത് ലക്ഷ്മി ദേവിയിൽ നിന്ന് തുടങ്ങുന്നത്, പിന്നെ രുദ്ര സമ്പ്രദായം ശിവനിൽ നിന്ന് തുടങ്ങുന്നത്, പിന്നെ കുമാര സമ്പ്രദായം 4 കുമാരന്മാരിൽ നിന്ന് തുടങ്ങുന്നത്, പിന്നെ ബ്രഹ്മ മധ്വ ഗൗഡീയ സമ്പ്രദായം ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങുന്നു. അങ്ങനെ ഈ 4 സമ്പ്രദായങ്ങളാണ് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. ആ സമ്പ്രദായങ്ങളിൽ വരുന്നവരിൽ നിന്ന് നമ്മൾ എന്താണ് ദീക്ഷയൊക്കെ സ്വീകരിച്ച് അങ്ങനെ അവരിൽ നിന്ന് ജ്ഞാനം സ്വീകരിക്കണമെന്ന് പറയും. സേവായം മയാ തേത്യ യോഗോ പ്രോക്ത പുരാതന ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായത് കൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. ഭഗവാനോട് പറയുന്നു, അർജുനൻ എന്താണ് ഭഗവാന്റെ പ്രിയ ഭക്തനുമാണ് മിത്രവുമാണ് അല്ലെ. അതുകൊണ്ടാണ് ഈ അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം പറഞ്ഞു കൊടുക്കുന്നത്. അർജുന ഉവാച അപരം ഭവതോ ജന്മാവിവസ്വത കഥമേതദ്വിജാനീയാം ത്വമാദോ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കാം? അപ്പൊ നമുക്കും സംശയം തോന്നാം അല്ലെ. എന്താണ്, അർജുനനും കൃഷ്ണനും സുഹൃത്തുക്കളാണ് അല്ലെ, സമപ്രായക്കാരായിട്ടാണ് നമ്മൾ കാണുന്നത് അല്ലെ. എന്നാല് അർജുനൻ ചോദിക്കുന്നു, അതെങ്ങനെയാണ് സംഭവിക്കുക? അതെങ്ങനെയാണ്? അങ്ങ് സൂര്യദേവന്, വിവസ്വാൻ എന്ന സൂര്യദേവൻ 12,04,00,000 വർഷങ്ങൾക്ക് മുന്നെയാണ് ഉണ്ടായിരുന്നത് അല്ലെ. അപ്പോ അപ്പോൾ ഉപദേശം നൽകി എന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും എന്ന് ചോദിക്കുന്നു. ശ്രീ ഭഗവാനുവാച ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി ത്വം വേദ തദപരം തപ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. ഭഗവാനോട് എന്താ പറയുന്നത്? എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞിരിക്കുന്നു, എല്ലാം ഭഗവാൻ ഓർക്കാൻ സാധിക്കും അല്ലെ. എന്നാല് നിനക്കത്, അർജുനന് അത് സാധ്യമല്ല എന്ന് പറയുന്നു അല്ലെ. അതുപോലെ തന്നെ നമുക്കും അനേക ജന്മങ്ങൾ ഉണ്ട് അല്ലെ, നമുക്കതൊന്നും ഓർക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മള് എന്തെല്ലാം ശരീരങ്ങൾ സ്വീകരിച്ചിട്ടാണ് ഇപ്പൊ മനുഷ്യ ശരീരം കിട്ടിയത് നമുക്ക് തന്നെ അറിയില്ല അല്ലെ. എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഈ ജന്മത്തിൽ ഇപ്പോഴുള്ള കാര്യങ്ങൾ തന്നെ നമുക്ക് ഓർക്കാൻ സാധിക്കില്ല അല്ലെ. നമ്മൾ ഇന്നലെ ഇന്ന് രാവിലെ 10 മണിക്ക് എന്താ ചെയ്തത്, അല്ലെ 12 മണിക്ക് എന്താ ചെയ്തതെന്ന് നമുക്ക് ഓർക്കാൻ തന്നെ സാധിക്കില്ല അല്ലെ. അപ്പൊ അത്രയും നമുക്ക് അത്രയും ഓർമ്മക്കുറവാണ് അല്ലെ, അത്രയും ഓർക്കാൻ സാധിക്കില്ല. എന്നാൽ ഭഗവാൻ എല്ലാം ഓർക്കാൻ സാധിക്കും അല്ലെ. ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ശരീരമാണ് അല്ലെ. നമ്മളെ പോലുള്ളത് ഓരോ ജന്മങ്ങൾ കഴിയുമ്പോൾ ആ ശരീരം നശിക്കുന്നില്ല അല്ലെ. ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ശരീരമാണ്, സച്ചിദാനന്ദമയമാണ് ഭഗവാന്റെ. ഭഗവാന്
എല്ലാം ഓർക്കാൻ സാധിക്കും അല്ലെ. അപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ 9-ാമത്തെ അധ്യായത്തിലും 10-ാമത്തെ അധ്യായത്തിലൊക്കെ പഠിക്കും. എല്ലാം ഉണ്ടായിട്ടുള്ളത് ഭഗവാനിൽ നിന്നാണ്. അജോബി സന്യവ്യായാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സാധിഷ്ഠായ സംഭവാമ്യാത്മമായയാ. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് നാശം നേരിടുന്നില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ, എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ പിറവിയില്ല അല്ലെ. ഭഗവാൻ എപ്പോഴാണോ ഇവിടെ അവതരിക്കേണ്ടത് അപ്പോഴും വരുന്നല്ലേ. എന്നാലും ഒരു സാധാരണ ഒരു കുട്ടി ജനിക്കുന്ന പോലെയല്ല ഭഗവാൻ ഇവിടെ അവതരിക്കുന്നത് അല്ലെ. നമുക്കറിയാം എന്താണ് ആദ്യമായിട്ട് എന്താണ് ദേവകിയും വസുദേവരും ഭഗവാനെ പോലെ ഒരു പുത്രൻ വേണമെന്ന് ആഗ്രഹിച്ചപ്പോഴേ അങ്ങനെ ഒരു ഭഗവാനെ പോലെ വേറൊന്നുമില്ല. ഭഗവാൻ തന്നെ പറയുന്നു, മത്ത പരതരന്യാനകിഞ്ചിത് എന്നെ പോലെയോ എനിക്ക് എന്താണ് ഉപരിയായിട്ടോ ആരുമില്ലെന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ആ ഭഗവാൻ തന്നെ വന്നു അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി. എങ്ങനെയാണ് വന്നിട്ടുള്ളത്? അത് വസുദേവരുടെ ഹൃദയത്തിൽ പ്രത്യക്ഷപ്പെട്ടു, പിന്നീട് ദേവകിയുടെ ഹൃദയത്തിലും അല്ലെ. അങ്ങനെയാണ് 4 കൈകളോട് കൂടിയിട്ട് ഭഗവാനെ അവതരിച്ചിട്ടുണ്ടായത്. പിന്നീടാണ് എന്താണ് ഒരു ചെറിയ കുട്ടിയുടെ രൂപത്തിൽ എടുത്തിട്ടുണ്ടായത് അല്ലെ. അപ്പോ ഭഗവാനെ നമ്മളെ പോലുള്ള അല്ല അല്ലെ, നമ്മളെ പോലുള്ള ശരീരമല്ല, നമ്മുടെ പിറവിയല്ല. നമുക്ക് ഇന്ന ആളുടെ മകനായിട്ട് ജനിക്കണം എന്ന് വിചാരിച്ചാൽ നമുക്ക് സാധിക്കില്ല അല്ലെ. ഭഗവാന് ഇന്ന ആളുടെ മകനായിട്ട് ജനിക്കണം അല്ലെ, എന്താണ് ദേവകിയുടെ വസുദേവരുടെ അങ്ങനെ ആരുടെ മകനായിട്ട് ജനിക്കണം എന്ന് ഭഗവാന് തീരുമാനിക്കാൻ പറ്റും അല്ലെ. ഭഗവാൻ അവതരിക്കേണ്ടത്. അപ്പൊ നമുക്കങ്ങനെ അച്ഛനും അമ്മയും തിരഞ്ഞെടുക്കാൻ അതിനൊന്നും നമുക്ക് സ്വാതന്ത്ര്യമില്ല അല്ലെ. നമുക്കതിനൊന്നും കഴിവില്ല. ഭഗവാന്റേത് എന്താണ്? അതീന്ദ്രിയമായ ശരീരമാണ്. നമ്മൾ ഇന്നലെ പഠിച്ചല്ലേ, പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് അല്ലെ. അതിന് നാശമുണ്ട്. ഭഗവാന്റെ അതീന്ദ്രിയമായ ശരീരമാണ്, അതിനൊരിക്കലും നാശമില്ല. എല്ലാ ജീവജാലങ്ങൾക്കും അധിപതിയാണ് ഞാൻ. ഭഗവാൻ എല്ലാറ്റിന്റെയും അധിപന. എല്ലാ അഹം ആദിർഹി ദേവാനാം എന്ന് പറയുന്നു. എല്ലാ ദേവന്മാരുടെയും അധിപതിയാണ് ഭഗവാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. ഭഗവാൻ എപ്പോഴൊക്കെ ഇവിടെ എന്താണ് ആ ഭക്തന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി വരണം എന്ന് തോന്നുന്നു, അപ്പോഴേ ഭഗവാൻ എന്താണ് അതീന്ദ്രിയമായ രൂപത്തിൽ അവതരിക്കുന്നു. ഇതൊക്കെ നിങ്ങളൊക്കെ കേട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ് അല്ലെ. എല്ലാവർക്കും പരിചയമുള്ള ശ്ലോകമായിരിക്കും. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തഥാത്മാനം സൃജാമ്യഹം. എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. ഭഗവാനോട് പറയുന്നു, എപ്പോഴാണോ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നത്, ധർമ്മത്തിന് ചുതി സംഭവിക്കുന്നത്, എപ്പോഴാണോ അധർമ്മം തഴച്ചു വളരുന്നത്, എപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു എന്ന് ഭഗവാനോട് പറയുന്നു. അപ്പൊ ഇവിടെ കാണാം ഈ പിക്ചറിലല്ലേ, എന്താണ് ദേവകിയും വസുദേവരുടെയും എന്താണ് വിവാഹമൊക്കെ നല്ല രീതിയിൽ കംസൻ തന്നെ നടത്തി കൊടുക്കുകയുണ്ടായി അല്ലെ. പിന്നീട് ആ രഥത്തിലിരുത്തി ധാരാളം സമ്മാനങ്ങളൊക്കെ നൽകിയിട്ട് യാത്ര അയക്കുന്ന സമയത്താണ് രഥത്തിൽ നിന്ന് ഒരു അശരീരി എന്താണ് ആകാശത്ത് നിന്ന് ഒരു അശരീരി കേൾക്കുകയുണ്ടായിരുന്നത് അല്ലെ. എന്താണ് ദേവകിയുടെ 8ാമത്തെ പുത്രൻ നിന്നെ വധിക്കുമെന്ന് കംസൻ അല്ലെ. അത് കേട്ടപാടും തന്നെ കംസന്റെ ആ യഥാർത്ഥമായിട്ടുള്ള ആ ആസുരിക സ്വഭാവം എടുക്കുകയുണ്ടായി അല്ലെ. സ്വന്തം സഹോദരിയായ ആ ദേവകിയെ മുടിയിൽ കുത്തിപ്പിടിച്ചിട്ട് വധിക്കാനോങ്ങുന്നല്ലേ. നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിൽ നിന്ന് ആ വസുദേവരെ അതിൽ നിന്ന് തടയുകയുണ്ടായി അല്ലെ. എന്താണ് പുത്രനല്ലേ വധിക്കുക, എല്ലാ പുത്രന്മാരെയും ജനിച്ച ഉടനെ നിന്റെ മുന്നിൽ ഹാജരാക്കാമെന്ന് പറഞ്ഞിട്ട് തൽക്കാലത്തേക്ക് ആ വധിക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയുണ്ടായി അല്ലെ. നമുക്കറിയാം. എന്നാൽ പിന്നീട് ആ തുറങ്കലിൽ പിടിച്ചടക്കുകയുണ്ടായി അല്ലെ, ജയിലിൽ അടക്കുകയുണ്ടായി. അപ്പോ എന്താണ് ആ കംസന്റെ ജയിലും അതൊക്കെ ഇപ്പോഴും വൃന്ദാവനത്തിൽ പോയാൽ കാണാൻ സാധിക്കും. വൃന്ദാവനത്തില് എന്താണ് ആ മധുരയില് ശ്രീകൃഷ്ണ ജന്മസ്ഥാനം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് അവിടെ ആ കംസന്റെ ജയിലും തുറങ്കൽ അടച്ച സ്ഥലവും അതൊക്കെ ഇപ്പോഴും അവിടെയുണ്ട്. പരിത്രാണായ സാധൂനാ വിനാശായ ച ദുഷ്കൃത ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭഗവാൻ ഇവിടെ പറയുന്നു, ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗന്തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പോ ഭഗവാൻ എന്തിനാണ് ആദ്യമായിട്ട് എന്താണ് അവതരിക്കുന്നതിന്റെ ഉദ്ദേശം പറയുന്നു, ഭക്തന്മാരെ രക്ഷിക്കാൻ അല്ലെ. പരിത്രാണായ സാധൂന. അപ്പോ ഭക്തരെ സംരക്ഷിക്കലാണ് പ്രധാനപ്പെട്ടത് ഒന്നാമതായിട്ട്. പിന്നീടാണ് ദുഷ്കൃതികളെ നിഗ്രഹിക്കുന്നത്. പിന്നെന്താണ് ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും. അങ്ങനെ യുഗന്തോറും അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഭഗവാന് എന്താണ് ആ ശത്രുക്കളെ ഇല്ലാതാക്കാണ്ടെങ്കിൽ ഭഗവാന് തന്നെ അനേകം ശക്തികൾ ഉണ്ട് അല്ലെ.
അനേകം വിസ്തരണങ്ങളുണ്ട് അല്ലെ. അതൊക്കെ എന്താണ് അവതരിക്കും അല്ലെ. നമുക്കറിയാം ഓരോരു എന്താണ് വരാഹമൂർത്തിയായിട്ടും അങ്ങനെയൊക്കെ ഭഗവാൻ അവതരിച്ചിട്ടുണ്ട് അല്ലെ. അപ്പോ ഭഗവാൻ തന്നെ നേരിട്ട് വരുന്നു അല്ലെ. എന്തിനാണ്? ആ ഭക്തന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്താണ് ഭഗവാന്റെ സുദർശന ചക്രം തന്നെ അല്ലെ. ആ ദുർവാസ മുനി കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. ദുർവാസ മുനിയുടെ ആ ഒരു ഭീകര സത്വത്തെ സൃഷ്ടിച്ചു അല്ലെ. അതിനെ ഇല്ലാതാക്കാൻ സുദർശന ചക്രം തന്നെ വന്നു. ഭഗവാൻ വന്നില്ല. എന്താണ് പിന്നീട് അതിനെ നിഗ്രഹിച്ചിട്ട് ആ ദുർവാസ മുനിയുടെ പിന്നാലെ സുദർശനം പോവുകയുണ്ടായി അല്ലെ. അപ്പൊ ഭഗവാന്റെ സുദർശന ചക്രം, ഗദ, അതൊക്കെ എന്താണ് ശത്രുക്കളെ ഇല്ലാതാക്കാനാണ് അല്ലെ. അപ്പോ ആ ഭഗവാന്റെ ആയുധങ്ങൾ കൊണ്ട് തന്നെ കഴിയും. എന്നാലും ഭഗവാൻ തന്നെ നേരിട്ട് വരുന്നത് ഭക്തന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് നമ്മുടെ ആചാര്യന്മാർ പറയുന്നു ആണ് ഭഗവാനെ ലീലകൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അവതരിക്കുന്നത്. പിന്നെയോ ഭക്തന്മാർക്കൊക്കെ സന്തോഷം നൽകാനൊക്കെ വേണ്ടിയിട്ടാണ് ഭഗവാൻ തന്നെ നേരിട്ട് അവതരിക്കുന്നത്. അപ്പൊ ഇവിടെ കാണാം, നേരത്തെ ദേവകിയെ എന്താണ് ചെയ്തിട്ടുണ്ടായിരുന്നത്? കംസൻ ആ മുടിക്കത്തിൽ പിടിച്ചിട്ട് വധിക്കാൻ പോകുന്നുണ്ടായിരുന്നു അല്ലെ. അപ്പോ ഇവിടെ എന്താ ചെയ്യുന്നത്? കൃഷ്ണൻ ആ കംസനെ മുടിക്കത്തിൽ പിടിച്ചിട്ട് മർദ്ദിക്കുന്നു അല്ലെ. അപ്പൊ ഭഗവാൻ പറയുന്നത് യഥാമാം പ്രവൃത്തി സ്ഥാംസതയിൽ വജാമി. എങ്ങനെയാണോ ഭഗവാനെ സമീപിക്കുന്നത് അതുപോലെ ഭഗവാൻ പ്രതികരിക്കുന്നു. അപ്പൊ ഭഗവാനെ എന്താണ് ധർമ്മം സ്ഥാപിക്കാനും ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ഒക്കെ അവതരിക്കുന്നു എന്ന് പറഞ്ഞാലേ ധാരാളം അവതാരങ്ങൾ എടുത്തിട്ടുണ്ട്. സത്യയുഗത്തില് ധാരാളം അവതാരങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലെ. വാമനദേവനായിട്ട് അവതരിച്ചിട്ടുണ്ടായിരുന്നു, നരസിംഹ ഭഗവാനായി അവതരിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ വരാഹമൂർത്തിയായിട്ട് അവതരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ അവതാരങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ത്രേതായുഗത്തില് ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ട് അവതരിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. കലിയുഗത്തിൽ നമ്മൾ ഇന്നലെ പറഞ്ഞു, കലിയുഗത്തില് ചൈതന്യ മഹാപ്രഭുവായിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ അവതരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ചൈതന്യ മഹാപ്രഭു ഷഡ്ഭുജ രൂപം കാണിച്ചു കൊടുക്കില്ല ഈ സാർവഭൗമ ഭട്ടാചാര്യർ. രണ്ട് കൈകൾ കൊണ്ട് ഓടക്കുഴൽ വിളിക്കുന്നു ശ്രീകൃഷ്ണ ഭഗവാനായിട്ട്. ഒരു കയ്യിൽ അമ്പും വില്ലും എടുത്തിട്ട് വേറൊരു കയ്യിൽ അമ്പും വില്ലുമായിട്ട് ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ടും, സന്യാസദണ്ഡും കമണ്ഡലവുമായിട്ട് ചൈതന്യ മഹാപ്രഭുവായിട്ടുമുള്ള ആ ഷഡ്ഭുജ രൂപം കാണിച്ചു കൊടുക്കുകയുണ്ടായി. അപ്പൊ അദ്വൈതാചാര്യർക്ക് ഒരിക്കലേ വിശ്വരൂപവും കാണിച്ചു കൊടുക്കുകയുണ്ടായി ചൈതന്യ മഹാപ്രഭു. ഒമ്പതാമത്തെ ശ്ലോകം, ഇത് വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. ജന്മ കർമ്മ ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതാ തത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. അല്ലയോ അർജുന, എന്റെ ജന്മത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല, അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. അപ്പൊ നമ്മള് ഭഗവത്ഗീതയൊക്കെ പഠിക്കുന്നല്ലേ, ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ പഠിക്കുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്. ഭഗവാൻ ഇവിടെ പറയുന്നു എന്താണ്? അല്ലയോ അർജുന, എന്റെ ജന്മത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല, അവർ ശാശ്വതമായി എന്റെ ലോകത്തിൽ എത്തുന്നു എന്ന് പറയുന്നു. അപ്പോ ഭഗവാന്റെ ലീലകളെ കുറിച്ചും ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചും ഒക്കെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ തിരിച്ച് നമുക്ക് ഭഗവത് ധാമിലേക്ക് പോകാൻ സാധിക്കും. പിന്നീട് ഈ ഭൗതിക ലോകത്തിൽ പിറക്കേണ്ട വരില്ല എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാന്റെ അനേകം ലീലകൾ ഉണ്ടല്ലേ. അപ്പൊ അതില് ഇവിടെ എന്താണ് ദാമോദര ലീല എന്ന് പറയും. ഭഗവാനെ ഉണ്ണിക്കണ്ണനെ യശോദാമ്മ ഒരലിൽ പിടിച്ചു കെട്ടുന്ന ആ ലീലകൾ നടന്നു. അതിനെയാണ് ദാമോദര മാസം എന്ന് പറയുന്നത്. ഒക്ടോബർ 20 മുതൽ നവംബർ 19 വരെ ദാമോദര മാസമാണ്. അപ്പൊ ആ ദാമോദര ലീലയെ കുറിച്ച് ശരിക്കും പറയാം. ഒക്കെ അറിയുന്നതായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ചെറുതായിട്ട് പറയാം. അപ്പോ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് വെണ്ണ അല്ലെ. വൃന്ദാവനത്തിലുള്ള എല്ലാവരും, എല്ലാ ഗോപികമാരും ഒക്കെ വെണ്ണ ഉണ്ടാക്കുമ്പോൾ ഭഗവാനെ ഓർത്തുകൊണ്ടാണ് ഉണ്ടാക്കുക. കാരണം ആ നന്ദ മഹാരാജാവിന് 9 ലക്ഷം പശുക്കളുണ്ട് അല്ലെ. ഇഷ്ടം പോലെ വെണ്ണയും പാലും ഒക്കെ ഉണ്ട്. എന്നാൽ ഈ ഗോപികമാരൊക്കെ ആഗ്രഹിക്കുന്നതുണ്ട് കൃഷ്ണൻ വന്നിട്ട് ഈ വെണ്ണ കഴിച്ചിരുന്നെങ്കിൽ എന്ന് അവര് ആ വെണ്ണ ഉണ്ടാക്കുമ്പോൾ ആഗ്രഹിക്കും. അതുകൊണ്ട് തന്നെ ഭഗവാൻ അവിടെ പോയിട്ട് അവരുടെയൊക്കെ വെണ്ണ കഴിക്കും അല്ലെ. നിങ്ങൾക്കറിയാം എന്താണ് പല ആചാര്യന്മാരിൽ നിന്നൊക്കെ കേട്ടിട്ടുണ്ട പോലെ ഭഗവാന്റെ അനേകം ലീലകളുണ്ട്. അതില് ലീല പറയാം. ഈ എന്താണ് ഭഗവാനെ ഈ ഒരലിൽ പിടിച്ചു കെട്ടിയ ലീല. ഒരിക്കലും യശോദാമ്മ ഉണ്ണിക്കണ്ണനെ ഇറക്കി കിടത്തിയിട്ട്
എന്താണ് പല ജോലികളിൽ ഏർപ്പെട്ടു. അപ്പൊ അങ്ങനെ അവിടെ തൈര് കടഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ എന്താണ് മറ്റുള്ള വീടുകളിലൊക്കെ പോയിട്ട് വെണ്ണ കെട്ടി തിന്ന എന്താണ് ഞാൻ നല്ല ഗുണമുള്ള വെണ്ണ കൊടുക്കാത്തത് കൊണ്ടായിരിക്കും, അവരുടെ വെണ്ണയൊക്കെ ടേസ്റ്റ് ഉള്ളത് കൊണ്ടായിരിക്കും എന്ന് വിചാരിച്ചിട്ട് യശോദാമ്മ വിചാരിച്ച് ഇന്ന് ജോലിക്കാരെയൊന്നും കൂട്ടാതെ ഞാൻ തന്നെ വെണ്ണയൊക്കെ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ട് അതിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണോ അല്ല അല്ലെ, അവരെയൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അവരൊക്കെ വന്നിട്ട് കുറ്റം പറയെങ്കിലും യശോദാമ്മയുടെ അടുത്ത് കുറ്റം പറയും. എന്റെ മകൻ വന്നിട്ട് എന്റെ വീട്ടിൽ അത് ചെയ്തു ഇത് ചെയ്തു, എന്റെ വെണ്ണ വെച്ച കലമൊക്കെ ഉടച്ചു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവര് ഉള്ളുകൊണ്ട് ഭഗവാനെ ഓർക്കുന്നു, ഉള്ളുകൊണ്ട് സന്തോഷിക്കുന്നു അവര്. അപ്പൊ എന്താണ് യശോദാമ്മ എന്താ ചെയ്യാ, രാജാവിന്റെ അടുത്ത് രാജ്ഞിയുടെ അടുത്ത് വന്നിട്ട് അത് പറയുന്നത് അല്ലെ. അപ്പൊ എന്താണ് അവർക്ക് ആ മൺകലത്തിന് പകരം വെള്ളിയുടെയും സ്വർണത്തിന്റെ ഒക്കെ കലം അവർക്ക് കൊടുക്കും. അപ്പോ എന്താണ് അവരുടെ വീട്ടിലൊക്കെ പോയിട്ട് ഉണ്ണിക്കണ്ണ ഇതൊക്കെ കഴിച്ചിട്ട് എന്താണ് ബാക്കിയുള്ള കുരങ്ങന്മാർക്കും ഒക്കെ കൊടുക്കും. അഥവാ ഗോപികമാർ കാണുന്നുണ്ടെങ്കിൽ എന്താ പറയാ, ഈ വെണ്ണ തീരെ കഴിക്കാൻ പറ്റില്ല, ഈ കുരങ്ങന്മാർക്ക് കൊടുത്തിട്ട് അവര് വരെ കഴിക്കുന്നില്ല എന്ന് പറയും. അപ്പൊ യശോദാമ്മ വിചാരിച്ചു എന്താണ് മറ്റുള്ള വീടുകളിലൊക്കെ പോയി കഴിക്കുന്നത് ഞാൻ ഉണ്ടാക്കുന്ന എന്റെ എന്താണ് വീട്ടിലുണ്ടാക്കുന്ന വെണ്ണ അത്ര ടേസ്റ്റ് ഇല്ലാതെ കൊണ്ടാണ്, അപ്പൊ ജോലിക്കാര് ഉണ്ടാക്കണ്ട ഞാൻ തന്നെ ഉണ്ടാക്കാം എന്ന് വെച്ചിട്ട് അതിന് ശ്രമിക്കായിരുന്നു. അപ്പോഴാണ് ഉണ്ണിക്കണ്ണെ ഉറക്കമൊക്കെ ഉണർന്നിട്ട് അവിടെ വരികയുണ്ടായി. യശോദാമ്മയുടെ മടിയിൽ കയറിയിരുന്നു. അപ്പൊ അങ്ങനെ അവിടെ ഇരുന്നിട്ട് ആസ്വദിച്ചുകൊണ്ട് പാല് കുടിക്കുകയായിരുന്നു. അപ്പൊ ആ സമയത്ത് യശോദാമ്മ അവിടെ അടുക്കളയിൽ പാല് തിളച്ച് മാറുന്നുണ്ടായിരുന്നു. അപ്പൊ അത് എടുക്കാനായിട്ട് ഉണ്ണിക്കണ്ണനെ അവിടെ താഴെ ഇറക്കിയിട്ട് പോവുകയുണ്ടായി. ഉണ്ണിക്കണ്ണൻ അത് തീരെ എന്താണ് ഇഷ്ടപ്പെട്ടില്ല. നന്ദമഹാരാജാവിന് 9 ലക്ഷം പശുക്കൾ ഉണ്ടല്ലേ, അപ്പോ ഇഷ്ടം പോലെ പാലുണ്ടല്ലേ, അപ്പൊ ഒരു അല്പം പാലിന് വേണ്ടിയിട്ട് എന്താണ് എന്നെ ഇവിടെ തറയില് നിർത്തിയിട്ട് പോയതിന് വിഷമിച്ചു. അങ്ങനെ അവിടെ നിന്ന് മെല്ലെ പോയി എന്താണ് അവിടെ വെണ്ണയൊക്കെ തൂക്കിയിട്ടുള്ള ആ റൂമിൽ പോയി അതൊക്കെ എടുത്തിട്ട് കഴിക്കാൻ തുടങ്ങി. കൂട്ടുകാർക്കും കൊടുത്തു, കുരങ്ങനും ഒക്കെ കൊടുത്തിട്ട് അവിടെയൊക്കെ അലങ്കോലമാക്കി വെച്ചു. പിന്നീട് എന്താണ് അപ്പൊ അവിടെ യശോദാമ്മ വരികയുണ്ടായി. അപ്പൊ യശോദാമ്മ വരുമ്പോൾ ഉണ്ണിക്കണ്ണെ അവിടെ നിന്ന് ഇറങ്ങി ഓടാൻ തുടങ്ങി. അങ്ങനെ ഓടിയ യശോദാമ്മയും പിന്നാലെ തന്നെ ഓടുകയുണ്ടായി. അപ്പോ ഇത് കണ്ടിട്ട് എല്ലാ ദേവന്മാരും എല്ലാം ബ്രഹ്മാവും ശിവനും എല്ലാവരും അങ്ങനെ അമ്പരന്ന് നിന്നുപോയി. എന്താണ് എല്ലാവരുടെയും ആദിർഹിദേവൻ എല്ലാ ദേവന്മാരുടെയും അധിപനായിട്ടുള്ള എന്താണ് അഖിലാണ്ട കൂടി ബ്രഹ്മാണ്ട നായകനായിട്ടുള്ള ഭഗവാൻ പേടിച്ചോടുന്നു. ആരെ? യശോദാമ്മയെ പേടിച്ചോടുന്നു. യശോദാമ്മ ഒരു വടിയും കയ്യിലെടുത്തിട്ട് ഉണ്ണിക്കണ്ണന്റെ പിന്നാലെ ഓടുന്നു അല്ലെ. യോഗികളൊക്കെ 10,000-കണക്കിന് വർഷങ്ങൾ ഒരു ഭഗവാന്റെ ഒരു ദർശനം കിട്ടാൻ വേണ്ടിയിട്ട് തപസ് ചെയ്യുന്നു. എന്നാൽ ഈ യശോദാമ്മ എന്താ ചെയ്യുന്നത്? ഉണ്ണിക്കണ്ണനെ ഒരു വടിയെടുത്തിട്ട് ഓടിക്കുന്നു അല്ലെ. യശോദാമ്മയെ ഭയന്നിട്ട് ഉണ്ണിക്കണ്ണനെ ഓടുന്നു അല്ലെ. അപ്പൊ യശോദാമ്മ അത്രയും വാത്സല്യ ഭാവത്തിലാണ് ഭഗവാന് ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്നിട്ടാണ് ഭഗവാനെ നോക്കിയിട്ടുള്ളത് അല്ലെ. അപ്പൊ ഭഗവാൻ അങ്ങനെ കുറെ ഓടി യശോദാമ്മ തളർന്നപ്പോഴേ ഭഗവാൻ അവിടെ നിന്ന് കൊടുത്തു. അപ്പൊ അങ്ങനെ പിടിച്ചുകൊണ്ടുവന്നു ആ ഒരലിനോട് കെട്ടാൻ തുടങ്ങി. ഈ ഒരലിന്റെ മുകളിൽ കയറിയിട്ടായിരുന്നു വെണ്ണയ്ക്ക് മോഷ്ടിച്ചിരുന്നത്. അപ്പൊ ആ ഒരലിൽ തന്നെ പിടിച്ചു കെട്ടാൻ തീരുമാനിച്ചു. അങ്ങനെ കയറൊക്കെ എടുത്തുകൊണ്ടുവന്ന് അരയില് ചുറ്റിക്കൊണ്ടേയിരുന്നു. എന്നാല് എത്ര കയറെടുത്തിട്ടും ഒരു 2 വിരലിന്റെ വലുപ്പത്തില് തികയുന്നില്ല. രണ്ട് വിരലിന്റെ വണ്ണത്തില് കെട്ടാൻ സാധിക്കുന്നില്ല. അത്രയും കയറ് കുറവ്. എത്ര കയറെടുത്തു കൊണ്ടുവന്നിട്ടും കെട്ടാൻ സാധിക്കുന്നില്ല. അപ്പൊ അങ്ങനെ അവസാനം തളർന്ന് യശോദാമ്മ ഒരു തളർന്നിരിപ്പായി. അപ്പോൾ ഭഗവാൻ നിന്ന് കൊടുത്തു, കുറച്ച് അയഞ്ഞു കൊടുത്തു. അപ്പൊ അങ്ങനെ ആ കയറെടുത്തിട്ട് കെട്ടുകയുണ്ടായി. അപ്പൊ നമ്മുടെ ആചാര്യന്മാർ പറയുന്നു നമുക്ക് ഈ 2 വിരലിന്റെ എന്താണ് ആ വ്യത്യാസം വന്നാലേ ഒന്ന് നമ്മുടെ പരിശ്രമം, മറ്റേത് ഭഗവാന്റെ കാരുണ്യം. അപ്പോ നമ്മൾ പരിശ്രമിക്കണം, എന്നാല് ഭഗവാന്റെ കാരുണ്യം നമുക്ക് കിട്ടും അല്ലെ. നമുക്കും ഭഗവാനെ നമ്മുടെ ഹൃദയത്തില് പിടിച്ചു കെട്ടാം അല്ലെ. ആ സൂർദാസ് ഒക്കെ പറഞ്ഞിട്ടുള്ളത് പോലെ ഭഗവാനെ നമ്മുടെ ഹൃദയത്തിൽ പിടിച്ചു കെട്ടാം അല്ലെ. പിന്നീട് ഭഗവാനെ എടി ഓടിപ്പോവാൻ പറ്റില്ലല്ലോ എന്ന് സൂർദാസ് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ണിക്കണ്ണനെ ആ മരവരലിൽ പിടിച്ചു കെട്ടുകയുണ്ടായി. പിന്നീട് യശോദാമ്മ അവിടെ നിന്ന് പോയി. അങ്ങനെ മെല്ലെ ഉണ്ണിക്കണ്ണനെ ആ മരവരല് മറച്ചിട്ടിട്ട് അതും ഉരുട്ടിക്കൊണ്ടേ യാത്ര ചെയ്യും. അങ്ങനെ അവിടെ മുറ്റത്ത് 2 അർജുന വൃക്ഷങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോ ആ അർജുന വൃക്ഷങ്ങള് 2 ഗന്ധർവന്മാരായിരുന്നു. അപ്പോ അവർക്ക് എന്താണ് കുബേരന്റെ മക്കളായിട്ടുള്ള എന്താണ് നളകുബേര മണിഗ്രീവ എന്നുള്ള ആ 2 കുബേരന്റെ മക്കളായിരുന്നു. അവർക്ക് നാരദ മുനിയുടെ ശാപം കൊണ്ട് അവര് 2 വൃക്ഷങ്ങളായിട്ട് മാറുകയുണ്ടായി. ഒരിക്കല് എന്താണ് അവര് മദ്യപിച്ച് ലക്ക് കെട്ടിട്ട് അപ്സരസുകളായിട്ടൊക്കെ നദിയിൽ കുളിക്കുന്ന സമയത്ത് വ്യവസ്ഥയായിട്ട്
കുളിക്കുന്ന സമയത്ത് അതിലെ കൂടി നാരദമുനി വരികയും പുറകിലായിട്ട് ശിവനും പാർവതിയും ഒക്കെ വരുന്നുണ്ട്. എല്ലാവരും കയറി ഇവിടുന്ന് പോണം എന്ന് പറയുകയുണ്ടായി. അപ്പൊ അപ്സരസുകളൊക്കെ അവിടെ നിന്ന് പോയി. എന്നാല് ഈ കുബേര മക്കള് അവര് മദ്യത്തിന്റെ ലഹരിയിൽ അവിടെ തന്നെ നിന്ന് നാരദമുനിയെ കുറെ അപമാനിക്കുന്ന തരത്തിലൊക്കെ സംസാരിച്ചു. അതിന്റെ ഭാഗമായിട്ട് നാരദമുനി അവരെ ശപിച്ചു. നിങ്ങളിങ്ങനെ വസ്ത്രങ്ങള് ഇല്ലാതെ കഴിയുന്നതുകൊണ്ട് നിങ്ങൾക്ക് അതുപോലുള്ള ജന്മം ലഭിക്കട്ടെ, നിങ്ങൾക്ക് ഒരു മരങ്ങളായിട്ട് ജന്മം ലഭിക്കട്ടെ എന്ന് പറയുകയുണ്ടായി. മരങ്ങൾക്ക് ആരെങ്കിലും വസ്ത്രങ്ങൾ ഇട്ടുകൊടുത്തിട്ടുണ്ടായി? ഇല്ല അല്ലെ. മരങ്ങൾ അതിന്റെ തൊലി തന്നെ പൊളിച്ചു കളയുക അല്ലെ. അപ്പൊ നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നു എന്താണ്, നമ്മള് ശരിയായ രീതിയിൽ വസ്ത്രം ധരിച്ചില്ലെങ്കിൽ നമുക്ക് ഇനി അടുത്ത ജന്മം മരമായിട്ട് ജനിക്കേണ്ടി വരും. നഗ്നതയൊക്കെ കാണിച്ച് നടക്കുന്ന രീതിയിൽ വസ്ത്രങ്ങളൊക്കെ ധരിച്ചു പോവുകയാണെങ്കിൽ അടുത്ത ജന്മം മരമായിട്ട് ജന്മം എടുക്കേണ്ടി വരും ശാസ്ത്രങ്ങളിൽ പറയുന്നു. അപ്പോ അങ്ങനെ എന്താണ് അവരങ്ങനെ നാരദമുനിയോട് മാപ്പ് പറയുകയുണ്ടായി. അപ്പൊ നാരദമുനി പറഞ്ഞു, നിങ്ങൾ മരങ്ങളാണെങ്കിലും നിങ്ങൾ ജനിക്കാൻ പോകുന്നത് നന്ദമഹാരാജാവിന്റെ ആ മുറ്റത്താണ്. അപ്പൊ അവിടെ നിന്ന് നിങ്ങൾക്ക് ഭഗവാന്റെ ദർശനം ഉണ്ടാവും. അങ്ങനെ നിങ്ങൾക്ക് സ്പർശനം കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് മോചനം ലഭിക്കുകയും ചെയ്യുമെന്ന് പറയുകയുണ്ടായി. അങ്ങനെ ഉണ്ണിക്കണ്ണൻ ആ മരവരലും വലിച്ചിട്ട് ആ രണ്ട് വൃക്ഷങ്ങളുടെ ഇടയിലേക്ക് കൂടി പോവുകയുണ്ടായി. അങ്ങനെ ആ വലിയ രണ്ട് വൃക്ഷങ്ങൾ വലിയ ശബ്ദത്തോടു കൂടി മറിഞ്ഞ് വീഴുകയുണ്ടായി. ഇത് കേട്ടിട്ട് കൊട്ടാരത്തിലുള്ള എല്ലാവരും ഓടി വരികയുണ്ടായി. ഇതൊക്കെ ശ്രീകൃഷ്ണ ഭഗവാന്റെ കൂട്ടുകാരും ഉണ്ടായിരുന്നു, അവിടെ കാണുന്നുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ നന്ദമഹാരാജാവിനോട് പറഞ്ഞു, ഉണ്ണിക്കണ്ണനാണ് ഈ രണ്ട് വലിയ മരങ്ങള് മറിച്ചിട്ടത് എന്ന് പറഞ്ഞു. അവർക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. അവർക്ക് ഉണ്ണിക്കണ്ണൻ അത്രയും ചെറിയ കുട്ടിയാണ് അല്ലെ. അപ്പൊ അവര് പറഞ്ഞു, ഇത് വേറെ ഏതോ കംസൻ അയച്ചിട്ടുള്ള രാക്ഷസന്മാര്, അവരാണ്, അസുരന്മാരാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കുട്ടിയെ വേഗം എടുക്കൂ, അവിടെ നിന്ന് എടുക്കൂ എന്നൊക്കെ പറഞ്ഞ് നന്ദമഹാരാജാവ് അവിടെ നിന്ന് തട്ടിയിട്ട് ഓരോരോ കഥകളും പറഞ്ഞിട്ട് ഉണ്ണിക്കണ്ണനെ അവിടെ നിന്ന് എടുത്തുപോയി. ഈ ഗന്ധർവന്മാർ, കുബേരപുത്രന്മാര് ഭഗവാനെ സ്തുതികൾ അർപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയുണ്ടായി. അപ്പോ അങ്ങനെ ആ ഭഗവാനെ ഒരല്ല് പിടിച്ച് കെട്ടിയല്ലേ, അതിനാണ് ദാമോദര ലീല എന്ന് പറയും. അപ്പോ ആ ദാമോദര ലീല നടന്ന മാസം ഇനി അടുത്ത് തന്നെ വരുന്നുണ്ട്. അപ്പോഴ് എല്ലാവരും അപ്പോഴെന്താണ്, ഭഗവാന് നെയ്വിളക്ക് കാണിക്കുക. വളരെ പ്രധാനപ്പെട്ടതാണ് ദാമോദര മാസം ഭഗവാന് നെയ്ത്തിരി ഒഴിയുന്നത്. ദാമോദര ഭഗവാന്റെ ഈ ഫോട്ടോ കിട്ടും, ഇങ്ങനെയുള്ള ഫോട്ടോ കിട്ടും. അത് വെച്ചിട്ട് നെയ്ത്തിരി കാണിക്കുക. ദാമോദര അഷ്ടകം എന്ന് പറഞ്ഞിട്ട് ഒരു അഷ്ടകമുണ്ട്. അപ്പൊ അത് ചൊല്ലാം ആരതി ചെയ്യുമ്പോൾ. അപ്പൊ നെറ്റിൽ നിങ്ങൾക്ക് പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാല് കിട്ടും ദാമോദര അഷ്ടകം. അപ്പൊ അത്രയും എല്ലാ ഭക്തി സേവനങ്ങൾ ചെയ്യാൻ അത്രയും പ്രധാനപ്പെട്ട മാസമാണ്. ഒക്ടോബർ 19 മുതൽ 20 മുതൽ അങ്ങനെ തുടങ്ങും. നവംബർ 19 അങ്ങനെ ഉണ്ടാവും. അതുപോലെ ഒരു മാസം ഉണ്ടാവും. എല്ലാവരും അത് ശ്രദ്ധിക്കുക. ആ സമയത്ത് ഭഗവാന്റെ നെയ്ത്തിരിയൊക്കെ ഒഴിയുക. എല്ലാ ദിവസവും ചെയ്യുക. എന്നാലേ ആ മാസത്തില് പ്രത്യേക കാരുണ്യം കാണിക്കുന്നു ഭഗവാൻ. നമ്മൾ ചെയ്യുന്നതിന്റെ 100 ഇരട്ടി ഫലം ആ മാസങ്ങളിൽ ചെയ്യുകയാണെങ്കിൽ ലഭിക്കും. അപ്പൊ ഈ ലീലകൾ നടന്ന സ്ഥലങ്ങളൊക്കെ ഇപ്പോഴും നിങ്ങൾക്ക് അവിടെ വൃന്ദാവനത്തില് ഗോകുലത്തിൽ പോയാൽ കാണാൻ സാധിക്കും. ആ മരവരലൊക്കെ ഇപ്പോഴും അവിടെയുണ്ട്. ഇപ്പോഴും അവിടെ അതൊക്കെ സംരക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതിനെ അവിടെ മാലയൊക്കെ ചാർത്തി അവിടെ പൂജകളൊക്കെ ചെയ്യുന്നു. അവിടെ വിളക്കൊക്കെ വെച്ചിട്ട് അവിടെ ഇപ്പോഴും അവിടെയുണ്ട് ഗോകുലത്തില്. ഉൽപ്പൽ ബന്ധൻ എന്നാണ് തോന്നുന്നു അതിന്റെ സ്ഥലത്തിന്റെ പേര്. അപ്പൊ അവിടെ അതൊക്കെ ഇപ്പോഴും കാണാൻ സാധിക്കും. അപ്പൊ എല്ലാ ലീലകളും നടന്ന ആ സ്ഥലങ്ങളൊക്കെ ഇപ്പോഴും അവിടെയുണ്ട് വൃന്ദാവനത്തില്. അപ്പൊ എന്തിനാ നമ്മൾ ഇതൊക്കെ പറഞ്ഞത്? ഭഗവാൻ പറയുന്നല്ലേ, ഭഗവാന്റെ ആ അവതാരത്തെ കുറിച്ചും ഭഗവാന്റെ ലീലകളെ കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാല് നമുക്ക് തിരിച്ച് ഭഗവത്ധാമിലേക്ക് പോകാൻ സാധിക്കും. വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കില്ല എന്ന് ഭഗവാൻ പറയുന്നല്ലേ. വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണിത്. നമ്മള് ഭഗവത്ഗീത പഠിക്കുന്നല്ലേ, ഭഗവാന്റെ ഉപദേശങ്ങളാണ് അല്ലെ. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് പഠിക്കുന്നത്? ഭഗവാൻ ഇവിടെ പറയുന്നു നമുക്ക് തിരിച്ച് ഭഗവത്ധാമിലേക്ക് എത്താൻ സാധിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങൾ വായിക്കുക, അതിന്റെ തിരുനാമം ജപിക്കുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാല് തീർച്ചയായിട്ടും നമുക്ക് ഭഗവത്ധാമിലേക്ക് എത്തിച്ചേരാം. വീതരാഗഭയ ക്രോധാന്മയാ മാം ഉപാശ്രിത ബഹവോ ജ്ഞാന തപസാ ഭൂതാമദ്ഭാവമാഗത. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്.
അപ്പൊ രാഗം, ഭയം, ക്രോധം ഇതിൽ നിന്നൊക്കെ മോചിതരായിട്ട് അനേകം ആൾക്കാർ എന്താണ് അവരൊക്കെ എന്താണ് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേർന്നിട്ട് അല്ലെ. ഭഗവാനോട് അസൂയുള്ളതും കുറെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ അതിലൊരു എന്താണ് ആളാണ് ശിശുപാലൻ എന്നുള്ളത്. ശിശുപാലൻ അദ്ദേഹം ഭഗവാനോട് എപ്പോഴും അസൂയായിരുന്നു. അപ്പൊ അദ്ദേഹം ജനിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന് 4 കൈകൾ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ മാതാവ് ജ്യോത്സ്യരുടെ അടുത്ത് പോയപ്പോൾ ജ്യോത്സ്യർ പറയുകയുണ്ടായി, ഇയാളെ ആരാണോ വധിക്കുന്നത് അവരുടെ മുന്നിലെത്തുമ്പോൾ അദ്ദേഹത്തിന്റെ 2 കൈകൾ അപ്രത്യക്ഷമാകും എന്ന് പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ ഒരു ദിവസം കൃഷ്ണനെ കണ്ടുമുട്ടിയപ്പോൾ അദ്ദേഹത്തിന്റെ 2 കൈകളും അപ്രത്യക്ഷമായി. അപ്പോൾ ശിശുപാലന്റെ മാതാവ് ഉറപ്പിച്ചു, കൃഷ്ണനാണ് എന്റെ മകനെ വധിക്കുകയെന്ന്. അപ്പൊ അങ്ങനെ കൃഷ്ണനോട് അപേക്ഷിച്ച് എന്റെ മകനെ വധിക്കരുത് എന്ന് പറയുകയുണ്ടായി. എന്നാൽ കൃഷ്ണൻ പറഞ്ഞു, എന്താണ് എന്റെ ഭക്തന്മാരെ അവരെ ഉപദ്രവിക്കുകയോ അവരെ വേദനിക്കുകയോ അവരെ അപമാനിക്കുകയോ ഒക്കെ ചെയ്താലും പിന്നെന്താണ് ഞാൻ 100 തവണ ശപിക്കാം, അത്രയും 100 തവണ വേണമെങ്കിൽ പറഞ്ഞോട്ടെ, അതിലും കൂടുതലായാൽ ഞാൻ ഇവനെ വധിക്കും എന്ന് പറയുകയുണ്ടായി. അങ്ങനെ എപ്പോഴും ശിശുപാലൻ പറയും, ഭഗവാനെ കുറ്റം പറയും, ഭഗവാനെ മറ്റുള്ളവരൊക്കെ വഴക്ക് പറയും. അങ്ങനെ ഒരു ദിവസം എന്താണ് രാജസൂയ യജ്ഞം, യുധിഷ്ഠിരമഹാരാജാവ് രാജസൂയ യജ്ഞം നടത്തുന്ന ആ സമയത്ത് ഭഗവാനെ അതിന്റെ പരമാധികാരിയായിട്ട് ഇരുത്തുകയുണ്ടായി. ഭഗവാനിനെ അടുത്ത് നാളത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കും. അവൻ പറയുന്നു ഭക്താരാം യജ്ഞ തപസ്സം സർവ്വലോകമായി, എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഒക്കെ ഭക്താവ് ഭഗവാനാണ്. അപ്പൊ എല്ലാം ചെയ്യേണ്ടത് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ടാണ് അല്ലെ. അപ്പോ അങ്ങനെ എന്താണ് ഭഗവാനെ അതിന്റെ എല്ലാറ്റിന്റെയും അധിപതിയായിട്ട് അവിടെ ഇരുത്തുകയുണ്ടായി. ഇത് ശിശുപാലന് അത്ര കണ്ട് ഇഷ്ടപ്പെട്ടില്ല. ശിശുപാലൻ കുറെ ഭഗവാനെ വഴക്ക് പറഞ്ഞു, യുധിഷ്ഠിര മഹാരാജാവിനെ, പാണ്ഡവരെ എല്ലാവരെയും വഴക്ക് പറയാൻ തുടങ്ങി. അങ്ങനെ പറഞ്ഞ് ആ 100 എന്നുള്ള പരിധിയൊക്കെ കടന്നു. അപ്പൊ അങ്ങനെ ഭഗവാൻ സുദർശനം അയച്ചിട്ട് ആ ശിശുപാലനെ വധിക്കുകയുണ്ടായി. യഥാമാം പ്രപദ്യന്തേ സംസദൈവ ഭജാമ്യഹം മമ ഭക്മാനുവർത്തന്തേ മനുഷ്യാപാർത്ഥ സർവശ. എന്നിൽ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലേ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. ഭഗവാൻ ഇവിടെ പറയുന്നു, ഏത് രീതിയിലാണോ നമ്മൾ ഭഗവാനെ സമീപിക്കുന്നത് അല്ലെ, ഏത് തരത്തിലാണോ നമ്മൾ ശരണം പ്രാപിക്കുന്നത് അതിനനുസരിച്ചിട്ട് ഭഗവാൻ തക്കതായ പ്രതിഫലം തരും അല്ലെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താണ് വേണ്ടത്, നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭഗവാനെ ശരണം പ്രാപിക്കണം അല്ലെ. അപ്പൊ അല്ലെങ്കിൽ എന്താണ് ആ ക്ലാസ്സിലുള്ള അവർ പറയുന്നല്ലോ അതുകൊണ്ട് ജപിക്കാം അല്ലെ, അതുകൊണ്ട് ഭഗവത്ഗീത വായിക്കാം, അങ്ങനെയല്ല. നമ്മള് ആത്മാർത്ഥമായിട്ട് മനസ്സുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കണം അല്ലെ. അപ്പൊ ഭഗവാനും അതുപോലെ നമ്മളോട് പ്രതികരിക്കും, നമുക്ക് അതിനുള്ള ആ പ്രതിഫലം തരും. അപ്പൊ നമ്മള് എന്താണ് ഭഗവാനെ ഭഗവാനിലും ഭഗവത്ഗീതയിലൊക്കെ വിശ്വാസം ഉണ്ടായി, ഭഗവാന്റെ തിരുനാമത്തിൽ വിശ്വാസം കൊണ്ട് നമ്മൾ പരിപൂർണമായിട്ടും ആരും നിർബന്ധിച്ചിട്ടല്ല, നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യണം അല്ലെ. ഭഗവാൻ നമ്മളെ ആ പരിശ്രമം കാണും. അപ്പോ ഇവിടെ കാണാം ഗുരുവായൂരപ്പന്റെ പ്രിയ ഭക്തനായിട്ടുള്ള പൂന്താനം അല്ലെ. നിങ്ങൾക്കൊക്കെ അറിയാം പൂന്താനത്തെയും കുറൂരമ്മയും വില്ലുമംഗലം സ്വാമി അല്ലെ, മഞ്ജുള, ഇവരൊക്കെ ഭഗവാന്റെ പ്രിയ ഭക്തന്മാരാ ഗുരുവായൂരപ്പന്റെ അല്ലെ. മഞ്ജുളാലി ഇവിടെ കാണാം. അവരൊക്കെ ഒന്നും പ്രതീക്ഷിക്കാതെ അല്ലെ എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ജീവിച്ചവരായിരുന്നു. അപ്പൊ ആ പൂന്താനം എന്താണ് അദ്ദേഹത്തിന് ഒരു ഉണ്ണി ഉണ്ടായി അല്ലെ. ആ ഉണ്ണി ഇല്ലാതായിട്ടും പൂർണ്ണമായിട്ടും ഒന്നും വിട്ടില്ല, ഭഗവാനെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കുക ചെയ്തത് അല്ലെ. എന്താണ് പാടിയത്, പാടി അല്ലെ, ഉണ്ണിക്കണ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ വേറെ വേണമോ മക്കളായി അല്ലെ. കണ്ണനെ ഒരു കുട്ടിയായിട്ട് തന്നെയാണ് കണ്ടത് അല്ലെ. പൂന്താനത്തിന്റെ അകത്ത് പലതരത്തിലുള്ള വികൃതികളൊക്കെ കാണിക്കും അല്ലെ. പിന്നെയോ കുറൂരമ്മ അല്ലെ, നേരത്തെ യശോദാമ്മയെ കുറിച്ച് പറഞ്ഞ പോലെ കുറൂരമ്മയുടെ അടുത്ത് വന്നിട്ട് എല്ലാ വികൃതികളും കാണിച്ചിട്ട് കുറൂരമ്മ പിടിച്ചിട്ട് കലത്തിലൊക്കെ അടച്ചു വെക്കും അല്ലെ. ആ എല്ലാവരും യോഗികളൊക്കെ എത്രയോ കാലങ്ങൾ തപസ് ചെയ്തിട്ട് ഒരു ദർശനം ലഭിക്കും. കുറൂരമ്മ വികൃതിയായിട്ട് എന്താ ചെയ്യുന്നത്, ഉണ്ണിക്കണ്ണനെ പിടിച്ചിട്ട് കലത്തിൽ അടച്ചു വെക്കുന്ന അല്ലെ. അപ്പം അവരൊക്കെ ഭഗവാന്റെ അത്രയും പ്രിയപ്പെട്ട ഭക്തരല്ലേ. അവരൊക്കെ ആത്മാർത്ഥമായിട്ട് ഒന്നും പ്രതീക്ഷിക്കാത്ത ഭഗവാനുമായിട്ട് ആ പ്രേമത്തിലായിരുന്നു അല്ലെ. അവരൊക്കെ ഭഗവാനെ അത്ര കണ്ട് സ്നേഹിച്ചിരുന്നു, ഭഗവാനെ അത്ര കണ്ട് ആരാധിച്ചിരുന്നു അല്ലെ. അവർക്കൊക്കെ തിരിച്ചു ഭഗവാൻ അതുപോലെ തന്നെ ചെയ്യുന്നുണ്ടായി അല്ലെ. പൂന്താനത്തിന് മക്കളില്ല അല്ലെ. ഈ ശരീരത്തിന് വേണ്ടുന്ന അന്ത്യകർമ്മങ്ങളൊക്കെ ചെയ്യാൻ ആരുമില്ല അല്ലെ. ഭഗവാൻ എന്താ ചെയ്തത്, ആ പൂന്താനത്തിന്റെ ശരീരത്തോട് തന്നെ ഭഗവാന്റെ ലോകത്തേക്ക് കൊണ്ടുപോയി അല്ലെ. അപ്പൊ അങ്ങനെ എല്ലാം
ഭഗവാനെ എങ്ങനെ സമീപിക്കുന്നു അതിനനുസരിച്ചിട്ട് ഭഗവാൻ നമ്മളോട് പ്രതികരിക്കുന്നു, നമുക്ക് അതിന്റെ ഫലം തരുന്നു. നമ്മളൊക്കെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കും അല്ലെ. കംസൻ എന്താണ്, കംസൻ ഭഗവാനെ എപ്പോഴും ഓർമ്മിച്ചു അല്ലെ. എങ്ങനെയാണ് ഓർമ്മിച്ചത്? ആ ശ്രീകൃഷ്ണനെ വധിക്കണം, അവൻ എന്നെ വധിക്കും, അതിനു മുന്നേ അവനെ വധിക്കണം അല്ലെ. എപ്പോഴും ഒരു ശത്രുവായിട്ടാണ് കരുതിയത് അല്ലെ. അങ്ങനെ ഓരോരോ ആൾക്കാർ നോക്കിയാലും അങ്ങനെ എന്താണ്, ആ ഭഗവാനോട് അസൂയുള്ളവരൊക്കെ ഭഗവാനെ ആ രീതിയിൽ കണ്ട് അല്ലെ. നേരത്തെ ശിശുപാലനെ പറഞ്ഞു. എന്നാല് നമ്മളൊക്കെ ഭഗവാനെ ഓർക്കേണ്ടത് എന്നാണ്, ഭഗവാനാണ് നമ്മുടെ എല്ലാം അല്ലെ. നാളത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയും നമ്മളെ സുഹൃത്തും അഭ്യുതകാംക്ഷിയും, നമുക്കെല്ലാം നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരേ ഒരാൾ ആരേ ഉള്ളൂ, അത് ഭഗവാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾ 9 തരത്തിലുണ്ട്. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം, ഇങ്ങനെ 9 തരത്തിലുള്ള ഭക്തിത സേവനങ്ങളുണ്ട്. അപ്പൊ 9 തരത്തിലുള്ള ഭക്തിത സേവനങ്ങൾ ചെയ്തിട്ടുള്ളത് അംബരീഷ് മഹാരാജാവാണ്. നമ്മള് ഭക്തിയില് മുന്നേറുന്നതായിട്ടുള്ള 9 അവസ്ഥകളുണ്ട്. അതിൽ നമുക്ക് ഒന്നാമതായിട്ട് വേണ്ടുന്നത് എന്താണ്? ശ്രദ്ധ. ശ്രദ്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വിശ്വാസം. നമുക്ക് ഭഗവാനിലും ഭഗവാന്റെ തിരുനാമത്തിലും നമ്മുടെ ആ ആചാര്യ പരമ്പരയിലും ഭഗവത്ഗീതയിലും ഭാഗവത്തിലും ശാസ്ത്രങ്ങളിലൊക്കെ നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം ഒന്നാമതായിട്ട്. പിന്നെന്താണ്? സാധുസംഘം. സാധുസംഘം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസോസിയേഷൻ അല്ലെ. അതുപോലെ തന്നെ നമ്മള് സത്സംഗങ്ങൾ വേണം. പിന്നെ ഭജനക്രിയ, നമ്മള് ഭഗവാന്റെ തിരുനാമം ജപിക്കുക, കീർത്തനങ്ങൾ ചെയ്യുക, ഇതൊക്കെ. ഇങ്ങനെ ആവുമ്പോ എന്താണ്? അനർത്ഥ നിവൃത്തിയാണ് പിന്നത്തെ സ്റ്റേജ്. നമ്മുടെ ഉള്ളില് എന്താണ്? കുറെ അനർത്ഥങ്ങളുണ്ട്. കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യം, അങ്ങനെയുള്ള കുറെ അനർത്ഥങ്ങളുണ്ട്. അതൊക്കെ ഇല്ലാണ്ടാവേണ്ടിക്ക് എന്താ വേണ്ടത്? നമ്മൾ നിരന്തരം ഭഗവാന്റെ തിരുനാമം ജപിക്കണം അല്ലെ. അങ്ങനെ ആവുമ്പോൾ നമ്മുടെ ഉള്ള അനർത്ഥങ്ങളൊക്കെ ഇല്ലാതാവും. പിന്നീട് നമുക്ക് നിഷ്ഠ, എപ്പോഴും അത് കൃത്യമായിട്ട് ചെയ്യാനുള്ള ഒരു നിഷ്ഠ ലഭിക്കും. പിന്നീട് രുചി, നമുക്ക് എന്താണ്? ആ തിരുനാമത്തോട് രുചി തോന്നും, എപ്പോഴും അത് ജപിക്കാനായിട്ട് തോന്നും. പിന്നീട് ആസക്തി, നമുക്ക് എപ്പോഴും അതില്ലാതെ എന്താണ് സാധിക്കില്ല. അത് ഭഗവാന്റെ തിരുനാമം ജപിക്കാതെ, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാതെ നമുക്ക് സാധിക്കില്ല അല്ലെ. ആ എന്താണ്? തപകഥാമൃതം തപ്ത ജീവനം എന്ന് പറയുന്നു. എന്താണ്? ആ ഗോപികമാർ പറയുന്നു തപകഥാമൃതം തപ്ത ജീവനം. ഭഗവാനെ കുറിച്ചുള്ള ആ കഥകൾ, ഭഗവാന്റെ ലീലകളെ കുറിച്ച് കേൾക്കുന്നത്, അതാണ് അവരുടെ ജീവൻ തന്നെ. ഇല്ലാതാകുമ്പോ അവരുടെ ജീവൻ ഇല്ലാതാവുമെന്ന് അവർ പറയുന്നു. അപ്പോ ആസക്തി. പിന്നെ ഭാവം അല്ലെ. നേരത്തെ പറഞ്ഞു യശോദാമ്മ വാത്സല്യ ഭാവത്തിലാണ് ഭഗവാനെ കണ്ടിട്ടുള്ളത് അല്ലെ. അർജുനൻ എന്താണ്? സാഖ്യം, ഒരു സുഹൃത്തിന്റെ ഭാവത്തിലാണ്. അപ്പൊ എന്താണ്? ശ്രീരാമചന്ദ്ര ഭഗവാന് ഹനുമാൻ ദാസ്യഭാവത്തിൽ അല്ലെ. അങ്ങനെ ഓരോരോ ഭാവങ്ങളുണ്ട്. ആ ഗോപികമാരുടേത് അവർ മാധുര്യ ഭാവത്തിലാണ്. പിന്നെന്താണ്? ആ ശാന്തമായിട്ടുള്ള ഭാവത്തിൽ എന്താണ്? ആനന്ദനായിട്ടും ഒക്കെ, ആ ബലരാമനായിട്ടൊക്കെ ആ ശാന്തഭാവത്തിൽ, അങ്ങനെ ഓരോരോ ഭാവത്തിലുണ്ട്. അങ്ങനെ ഓരോരോ ഭാവത്തിൽ നമ്മൾ ഭഗവാനുമായിട്ട് ബന്ധം ഉണ്ടാകുന്നു. പിന്നെന്താണ്? പ്രേമം അല്ലെ. ഭഗവാനിൽ ഏറ്റവും അവസാനത്തതാണ് ഭഗവാനുമായിട്ടുള്ള ആ പ്രേമബന്ധം. അതൊക്കെ ലഭിക്കേണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റിൽ എന്താണ് വേണ്ടത്? ഫസ്റ്റിൽ നമുക്ക് വിശ്വാസം വേണം, പരിപൂർണ്ണ വിശ്വാസം വേണം ഭഗവാനിൽ. ഭഗവാൻ കുറെ ഉപദേശങ്ങൾ തരുന്നുണ്ട് അല്ലെ. അപ്പൊ നമുക്ക് തന്നല്ലേ എന്താണ്? ജന്മ കർമ്മജമേ ദിവ്യം. ഭഗവാന്റെ ആ അവതാരവും ലീലകളൊക്കെ ദിവ്യമായിട്ടുള്ളതാണ് അല്ലെ. അത് നമ്മൾ ഓർക്കുകയും അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാല് നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും പിറക്കേണ്ടി വരില്ല, തിരിച്ച് ഭഗവത്ധാമിലേക്ക് പോകാം എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ നമുക്ക് ആദ്യം വേണ്ടത് വിശ്വാസം. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭഗശ തസ്യ കർത്താരമഭിമം വിദ്യകർത്താരം അവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കുന്നു. അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. ഭഗവാനോട് പറഞ്ഞു എന്താണ്? ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം. അപ്പൊ 4 വർണ്ണങ്ങൾ എന്താണ്? ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രര്, ഇങ്ങനെ 4 വർണ്ണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തിനാണിത്? സാമൂഹ്യ വ്യവസ്ഥിതി നല്ല നിലയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, എല്ലാവർക്കും ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. ഓരോരാളും എന്താണ്? അവരെ സഹായിച്ച് അങ്ങനെ എല്ലാവർക്കും ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനുള്ള ഒരു വഴിയാണ് ഇങ്ങനെയുള്ള ഒരു എന്താണ്?
4 വർണ്ണങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഒന്നാമതായിട്ടാണ് ബ്രാഹ്മണർ അല്ലെ, അവര് വേദങ്ങൾ പഠിക്കുക, മറ്റുള്ളവർക്ക് വേദങ്ങൾ ഉപദേശിച്ചു കൊടുക്കുക, ദാനങ്ങൾ നൽകുക, ദാനങ്ങൾ സ്വീകരിക്കുക, ദാനങ്ങൾ നൽകുക മറ്റുള്ളവർക്ക്, അതൊക്കെയാണ് ഒരു ബ്രാഹ്മണൻ ചെയ്യേണ്ടത്. പിന്നെ ക്ഷത്രിയന്റേതാണ് ഒരു കടമയാണ് രാജ്യത്തെയും പ്രജകളെയൊക്കെ സംരക്ഷിക്കുക അല്ലെ, യുദ്ധം ചെയ്യുക, ശത്രുക്കളിൽ നിന്നും രാജ്യത്തെയും പ്രജകളെയൊക്കെ സംരക്ഷിക്കുക എന്നുള്ളത്. പിന്നെ വൈശ്യര് എന്താണ് കൃഷി, ഗോരക്ഷ, വാണിജ്യം ഇതൊക്കെ ചെയ്തിരുന്നു. എന്താണ് ശൂദ്രൻ, അവരെ എന്താണ് ഇവരെയൊക്കെ സഹായിച്ചിരുന്നു, കൃഷിയിലും മറ്റുള്ള കാര്യത്തിലൊക്കെ എല്ലാവരെയും സഹായിച്ചിരുന്നു. അപ്പൊ ഇങ്ങനെ എല്ലാവരും എന്താണ് അതിലൂടെ ആ കണ്ണികളായിട്ട് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനുള്ള ഒരു വഴിയാണ് ഭഗവാൻ ഇങ്ങനെ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചത് അല്ലെ. അപ്പൊ വിമർശിക്കുന്ന ആളൊക്കെ പറയും ഭഗവാൻ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചത് അല്ലെ. ഭഗവാൻ പറഞ്ഞ രണ്ടാമത്തെ വരിയാണ് വളരെ പ്രധാനപ്പെട്ടത്. ചതുർവർണ്ണമയ സൃഷ്ടം ഗുണ കർമ്മ വിഭാഗശ, ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ തരംതിരിച്ചിട്ടുള്ളത്. അപ്പൊ ഒരു ബ്രാഹ്മണനായി കഴിഞ്ഞാൽ എന്താണ്, ആ ബ്രാഹ്മണന്റെ കർത്തവ്യം ചെയ്യണം അല്ലെ, ഒരു വേദങ്ങൾ പഠിക്കണം, പഠിപ്പിക്കണം, മറ്റു പൂജകൾ ചെയ്യണം, ഇതൊക്കെ ചെയ്യണം അല്ലെ. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിലോ അവര് ജന്മം കൊണ്ട് അങ്ങനെയായിരിക്കും അല്ലെ, എന്നാല് അവര് കർമ്മം കൊണ്ട് അങ്ങനെയല്ല. അപ്പൊ അങ്ങനെ ഓരോന്ന് നോക്കുകയാണെങ്കിലും എന്താണ്, ഒരു ശൂദ്രനായാലും ശൂദ്രൻ എന്താണ് ആ ഒരു ബ്രാഹ്മണനെ പോലുള്ള കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹം എന്താണ് ഒരു ബ്രാഹ്മണനായി കണക്കാക്കണം അല്ലെ. അപ്പൊ അങ്ങനെ അവരുടെ ഗുണത്തിന്റെയും കർമ്മത്തിന്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് വേർതിരിച്ചിട്ടുള്ളത്. ശ്രീല പ്രഭുപാദര് അമേരിക്കയിൽ പോയിട്ട് എന്താണ് എത്രയോ ആൾക്കാർക്ക് എന്താണ് അവരൊക്കെ വൈഷ്ണവരാക്കി മാറ്റുകയുണ്ടായി. അവർക്കൊക്കെ ദീക്ഷയൊക്കെ കൊടുത്ത്, അവർക്കൊക്കെ പൂണൂലൊക്കെ കൊടുത്ത് അവരൊക്കെ ബ്രാഹ്മണരാക്കി മാറ്റുകയുണ്ടായി. അപ്പൊ ഇന്ന് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഇസ്കോണിന്റെ ക്ഷേത്രങ്ങളിലൊക്കെ പോയാൽ കാണാൻ സാധിക്കും, അവരൊക്കെ വിദേശികളാ. മായാപൂർ, വൃന്ദാവനത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ അവരൊക്കെ വിദേശത്ത് നിന്ന് വന്നിട്ടുള്ളവരാ. അവരൊക്കെ ഒരു വൈഷ്ണവരാക്കി, ഒരു ബ്രാഹ്മണരാക്കി മാറ്റുകയുണ്ടായി പ്രഭുപാദര്. അപ്പൊ അവരുടെ പ്രവൃത്തികൾ കൊണ്ട് അവര് വേദങ്ങൾ പഠിച്ചു, എന്താണ് പൂജകളൊക്കെ പഠിച്ചു. അപ്പൊ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു, പൂജകളൊക്കെ പഠിച്ചിട്ട് അവരൊക്കെ പൂജകൾ ചെയ്യുന്നു. നമാം കർമാണി നിബന്ധി നമേ കർമ്മ ഫലേ സ്പൃഹ ഇതി മാം യോ വിജാനാതി കർമ്മഭിർന ബധ്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കില്ല, എനിക്ക് കർമ്മഫലച്ചില്ല, എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ ഭഗവാൻ എന്താണ്, ഒന്നും ചെയ്യേണ്ടതായിട്ടൊന്നുമില്ല അല്ലെ, ഒന്നിലും കർമ്മഫലത്തില് ഇച്ഛയുമില്ല അല്ലെ, ഒന്നിലും ആഗ്രഹങ്ങളുമില്ല അല്ലെ. എന്താണ് ഭഗവാന് നേരത്തെ പറഞ്ഞല്ലേ, നന്ദ മഹാരാജാവിന് 9 ലക്ഷം പശുക്കൾ ഉണ്ട് അല്ലെ. അത് അത്രയും ആ മഹാരാജാവിന് എന്താണ് രാജാവാണ് അല്ലെ, അദ്ദേഹത്തിന് അനേകം ഭടന്മാരുണ്ട് അല്ലെ, അനേകം ജോലിക്കാരുണ്ട്, അവരൊക്കെ ഈ പശുക്കളൊക്കെ മേയ്ക്കും അല്ലെ. എന്നാല് ഭഗവാൻ തന്നെ നേരിട്ട് പോകും, കൃഷ്ണനും ബലരാമനും എല്ലാ ദിവസവും പശുക്കളെ മേയ്ക്കാനായിട്ട് പോകും, കൂട്ടുകാരും ഒത്തിട്ട്. ഭഗവാന് ഇതൊന്നും ചെയ്യേണ്ടത് ആവശ്യമില്ല അല്ലെ. എന്താണ് കുരുക്ഷേത്രത്തിൽ നമുക്കറിയാം അർജുനന്റെ തേരാളിയായി അല്ലെ. എന്നിട്ട് പിന്നെയോ ആ ഭീഷ്മ പിതാമഹൻ ദുരിതരെ അസ്ത്രങ്ങൾ എഴുതപ്പോഴ് ഭഗവാൻ ആ രഥത്തിന്റെ ചക്രം എടുത്തിട്ട് ഭീഷ്മ പിതാമഹന്റെ നേരെ പഞ്ഞടുക്കിണ്ടായി അല്ലെ. അപ്പൊ ഭഗവാൻ യുദ്ധക്കളത്തിലെ ആയുധം എടുക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പോ എന്താണ് ഭഗവാൻ ആ ചക്രം എടുത്തു അല്ലെ. എന്താണ് ഭീഷ്മ പിതാമഹന് ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ടോ? ഭീഷ്മ പിതാമഹൻ ഭഗവാന്റെ പ്രിയ ഭക്തനാണ്. ഭീഷ്മ പിതാമഹനും തലേദിവസം പ്രതിജ്ഞ എടുത്തിട്ടുണ്ടായിരുന്നു, നാളെ ഞാൻ കൃഷ്ണനെ കൊണ്ട് ആയുധം എടുപ്പിക്കുമെന്ന്. അപ്പൊ ആ ഭക്തന്റെ വാക്കുകൾ സത്യമാക്കാനുമാണ് ഭഗവാൻ എടുത്തത്. പിന്നെന്താണ് അർജുനനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, ആ ഭക്തനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ വാക്ക് തന്നെ തെറ്റിക്കുന്നു. അപ്പൊ അർജുനൻ അതിനും തടയുന്നുണ്ടല്ലേ. എന്നാലും ആ ഭീഷ്മ പിതാമഹൻ ആഗ്രഹിച്ചു ഭഗവാന്റെ കൈ കൊണ്ട് ഞാൻ വധിക്കപ്പെടുന്നതെന്ന്. അപ്പൊ ഭഗവാനെ കൊണ്ട് ആയുധം എടുപ്പിക്കുമെന്ന് ഭീഷ്മ പിതാമഹനും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഭഗവാനെ എന്താണ് ചെയ്യേണ്ടതായിട്ട് ഒന്നുമില്ല അല്ലെ, ഒന്നിന്റെ കർമ്മഫലങ്ങളിൽ ആഗ്രഹമൊന്നുമില്ല. എന്നാല് ഭഗവാൻ അതൊക്കെ ചെയ്യുന്നു അല്ലെ. ഈ സത്യം മനസ്സിലാക്കിയാലോ കർമ്മഫലങ്ങളാൽ അവരും ബന്ധിക്കപ്പെടില്ല എന്ന് ഭഗവാൻ പറയുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. നമ്മള് ഒരു ഗുരുവിനെ സ്വീകരിക്കുന്നതിനെ കുറിച്ച് പറയുന്നു. തദ്യുദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിന. ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കണം, അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുവാൻ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പോ ഇവിടെ പറയുന്നു ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ചിട്ട് ആ സത്യത്തെക്കുറിച്ച് അറിയാൻ നമ്മൾ ശ്രമിക്കണം.
പിന്നെയോ അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയുക. അല്ലെ, ഒരു ഗുരുവിനെ ചോദ്യം ചെയ്യുന്നവരെയായിരിക്കരുത്, അദ്ദേഹത്തിന് വിനയപൂർവ്വം നമ്മൾ ചോദിച്ചറിയണം. പിന്നെ ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കാൻ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. അപ്പോ ആ ഗുരു ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്, അല്ലെ, ആ പരമ്പരയിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് അദ്ദേഹത്തിന്. അപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാൻ സാധിക്കും, ആ പരമസത്യത്തെ കുറിച്ച് പറഞ്ഞു തരാൻ സാധിക്കും. ഭഗവാൻ കാണിച്ചു തരുന്നു. സാന്ദീപനി മുനിയുടെ ആശ്രമത്തിലേക്ക് കൃഷ്ണനും ബലരാമനും ഒക്കെ പോവുകയുണ്ടായി. സാന്ദീപനി മുനിയുടെ ആശ്രമത്തിൽ പോയിട്ട് 64 ദിവസം കൊണ്ട് 64 കലകൾ പഠിക്കുകയുണ്ടായി. ഭഗവാൻ ആരാണ്? ഭഗവാനാണ് വേദങ്ങൾ എഴുതിയിട്ടുള്ളത്, അല്ലെ. എന്താണ് ആ വേദവ്യാസന് കൃഷ്ണദേവന് വ്യാസനായിട്ട് അവതരിച്ചിട്ടുള്ളത് ആരാണ്? ഭഗവാൻ തന്നെ, അല്ലെ. ഭഗവത്ഗീതയിലെ 15:15 പറയുന്നു, സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനം അബോഹനം വേദേശ സർവേരഹമേവ വേദ്യം വേദാന്ത കൃത്വേദ. വേദങ്ങളിലൂടെയൊക്കെ അറിയേണ്ടത് ഭഗവാനെ കുറിച്ചാണ്. ആ വേദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതും ഭഗവാനാണ്. ആ വേദങ്ങളെല്ലാം അറിയുന്നതും ഭഗവാനാണ്. ആ ഭഗവാൻ തന്നെയാണ് ഒന്നും അറിയാത്ത ഒരു കുട്ടിയെ പോലെ ആ സാന്ദീപനി മുനിയുടെ ആശ്രമത്തിൽ പോയിട്ട് ഗുരുകുലത്തിൽ ചേർന്ന് പഠിച്ചത്, അല്ലെ. നമുക്ക് കാണിച്ചു തരുന്നത് നമുക്കും ഒരു ഗുരുവിനെ ആവശ്യമുണ്ടെന്ന്. ചൈതന്യ മഹാപ്രഭു, കൃഷ്ണൻ തന്നെ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നപ്പോഴും ഒരു ഗുരുവിനെ സ്വീകരിക്കേണ്ട ഈ മാധവേന്ദ്രപുരിയുടെ ശിഷ്യനായിട്ടുള്ള ഈശ്വരപുരിയിൽ നിന്നും ദീക്ഷയൊക്കെ എടുക്കുകയുണ്ടായി. നമുക്കും ആത്മീയ ജ്ഞാനം നൽകാൻ വേണ്ടിയിട്ട് ഒരു ഗുരു നമുക്കും ആവശ്യമുണ്ട്, അല്ലെ. അപ്പൊ എങ്ങനെയുള്ള ഗുരുവിനെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്? ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, നമ്മളെ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്ന ഒരു ഗുരുവായിരിക്കണം യഥാർത്ഥ ഗുരു, അല്ലെ. അങ്ങനെയുള്ള ഗുരു അല്ലെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല. നമുക്ക് ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങളൊക്കെ നേടിത്തരുന്ന അങ്ങനത്തെ ഗുരുക്കന്മാരായിരിക്കും ഇന്ന് കാണുക, അല്ലെ. കൂടുതലും ഇന്ന കാര്യം ചെയ്താൽ ഇന്നത് ലഭിക്കും, ഇന്നത് ചെയ്താൽ ഇന്നത് ലഭിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അത് പറഞ്ഞു തരും, അല്ലെ. അങ്ങനെയുള്ള ഗുരുവിനെയല്ല നമുക്ക് വേണ്ടത്. ആ ശ്രീമദ് ഭാഗവത്തിൽ പറയുന്നു, ഗുരുർന സസ്യ സ്വജനേന സസ്യ പിതാന സസ്യ ജനനീന സസ്യ ദൈവന്ന സസ്യ നപതീശ സസ്യ നമോ ജയതേ സമോപേതം. നമോ ജയതേ സമോപേതത്വം. നമ്മളെ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുന്ന ഗുരുവാണ് യഥാർത്ഥ ഗുരു. നമ്മൾ അങ്ങനെയുള്ള ഗുരുവിനെയാണ് സ്വീകരിക്കേണ്ടത്. നമ്മുടെ ശ്രീലപ്രഭുപാദർ, അല്ലെ, നമുക്ക് പറഞ്ഞു തരുന്നു, ഭഗവാന്റെ തിരുനാമം ജപിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന്, അല്ലെ. നമ്മൾ ഇന്നലെ പഠിച്ചു ഭഗവാന്റെ തിരുനാമത്തിനെ കുറിച്ച്, അല്ലെ. അപ്പൊ അത് മാത്രം മതി നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, അല്ലെ. അങ്ങനെയുള്ള യഥാർത്ഥമായ ജ്ഞാനം തരുന്ന ഗുരുക്കന്മാരെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഒരു ഗുരു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെ. ഗുരു ആവശ്യമാണ്. നമുക്ക് നേരിട്ട് ഭഗവാന്റെ അടുത്തേക്ക് ഭഗവാനെ സമീപിക്കാനുള്ള യോഗ്യതയില്ല, അത്രയും പെർഫെക്റ്റ് അല്ല നമ്മൾ, അല്ലെ. നല്ലൊരു ഗുരുവിലൂടെ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പൊ ഇവിടെ നാരദമുനിയുടെ ആ ഉപദേശങ്ങൾ കേട്ടിട്ട് അസോസിയേഷൻ കൊണ്ട് ധാരാളം ആൾക്കാർ മാറിയിട്ടുണ്ട്, അല്ലെ. ഇവിടെ നിങ്ങൾക്ക് കാണാം, മൃഗാരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേടനുണ്ടായിരുന്നു. അദ്ദേഹം എപ്പോഴും മൃഗങ്ങളെ പകുതി കൊന്നിട്ട് അമ്പെയ്തിട്ട് പകുതി ജീവനെടുത്തിട്ട് പകുതി അവസ്ഥയിൽ വെച്ചിട്ട് പകുതി കൊന്നിട്ട് അതിൽ സന്തോഷം കൊണ്ടിരുന്നു. അത് പെടഞ്ഞ് കളിക്കുമ്പോൾ അത് നോക്കി നിന്നിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്നാണ് ഇത് പഠിച്ചിട്ടുള്ളതെന്ന് നാരദമുനി ചോദിച്ചപ്പോൾ പറയുകയുണ്ടായി. നാരദമുനി വനത്തിലൂടെ സഞ്ചരിക്കുമ്പോഴും ഓരോ സ്ഥലത്ത് പോകുമ്പോഴും മാനുകളും മുയലുകളും പലതരത്തിലുള്ള ജീവികള് എല്ലാം പകുതി അങ്ങനെ ആയിട്ട് മരണവിപ്രണത്തിൽ പെടയുന്നതാണ് നാരദമുനി കണ്ടത്. നാരദമുനി വിചാരിച്ചു, ഇത്രയും പാപം ഇതാരാണ് ചെയ്യുന്നത്? ഇത്രയും വേദന അനുഭവിക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് അവരെ ഇങ്ങനെ ആക്കുന്നത്, അല്ലെ. അതിനെ അസ്ത്രം ചെയ്തിട്ട് കൊന്നു കഴിഞ്ഞാല് അതങ്ങ് തീർന്നു, അല്ലെ. അതിനെ പകുതി കൊന്നിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ അത് ചോര വാർന്ന് അത് പടച്ചിട്ട് മരിക്കും, അല്ലെ. ഇത്രയും ക്രൂരത ആരാണ് ചെയ്യുന്നതെന്ന് നാരദമുനി അന്വേഷിച്ച് പോയപ്പോൾ ഈ ആ മൃഗാരിയെ കാണുകയുണ്ടായിരുന്നു. മൃഗാരിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, തന്റെ പിതാവിൽ നിന്ന് ഞാൻ പഠിച്ചിട്ടുള്ളതാണ് എന്ന് പറയുകയുണ്ടായി. അങ്ങനെ നാരദമുനി കുറെ ഉപദേശങ്ങൾ നൽകിയുണ്ടായി. ഇതൊക്കെ എത്രയും പാപമാണ്, ഇതൊക്കെ നീ അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. നാരദമുനി അദ്ദേഹത്തോട് പറഞ്ഞു, നീ ആദ്യം ഈ അമ്പും വില്ലും ദൂരെ കൊണ്ടുപോയി കളയും. നിനക്ക് അപ്പൊ പറഞ്ഞു, ഞാൻ എങ്ങനെ ഭക്ഷണം കഴിക്കും, ഞാൻ എന്താണ് കഴിക്കുക എന്നൊക്കെ. നാരദമുനി പറഞ്ഞു, നിനക്ക് വേണ്ടുന്നതൊക്കെ ഞാൻ അവിടെ എത്തിക്കും, അവിടെ നിനക്ക് എല്ലാം കിട്ടും. നീ അവിടെ പോയിട്ട് ഒരു തുളസിയുടെ അടുത്തിരുന്നിട്ട് നീ ഭഗവാനെ കുറിച്ച് ഓർത്ത് ഭഗവാന്റെ നാമം ജപിച്ചാൽ മതി, വേറൊന്നും ചെയ്യണ്ട എന്ന് പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ അദ്ദേഹം ആ തുളസിക്ക് പ്രദക്ഷിണമൊക്കെ ചെയ്തിട്ട് അവിടെ പോയിരുന്നിട്ടുണ്ടായി.
അങ്ങനെ കുറെ കാലങ്ങൾ എല്ലാ ദിവസവും അദ്ദേഹം മാറി. അദ്ദേഹം ആൾക്കാരെയും മൃഗങ്ങളൊക്കെ ആക്രമിക്കുന്നതിൽ നിന്ന് മാറിയപ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ അദ്ദേഹത്തിന് ധാരാളം ഫ്രൂട്ട്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുകൊടുക്കാൻ തുടങ്ങി. ധാന്യങ്ങളും പഴങ്ങളും ഒക്കെ കൊണ്ടുകൊടുക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും കൊണ്ടുകൊടുക്കും. അപ്പോൾ ഈ മൃഗാരി വിചാരിക്കും ഇതൊക്കെ നാരദമുനിയാണ് കൊടുത്തയക്കുന്നത്. അങ്ങനെ എല്ലാ ദിവസവും അദ്ദേഹത്തിന് കഴിക്കാനായിട്ട് പഴങ്ങളൊക്കെ ലഭിക്കുകയുണ്ടായി. അങ്ങനെ കുറെ കാലങ്ങൾക്ക് ശേഷം നാരദമുനി അങ്കിരമുനിയുമായിട്ട് അതുവഴി വരികയുണ്ടായി. അപ്പോൾ ആ മൃഗാരി എന്ന അസുരൻ, ആ വേടൻ എല്ലാം മാറിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരു വൈഷ്ണവനായി മാറുകയുണ്ടായി. പിന്നീട് തുളസിക്ക് പൂജകളൊക്കെ ചെയ്ത് തുളസിയൊക്കെ പ്രദക്ഷിണം ചെയ്തിട്ട് അദ്ദേഹത്തിന്റെ പാപങ്ങളൊക്കെ ഇല്ലാതായി അല്ലെ. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തുളസി മഹാറാണിയുടെ പ്രാധാന്യത്തെ കുറിച്ച്. അപ്പൊ ആ തുളസിയുടെ പരിക്രമം ചെയ്യുക അങ്ങനെയൊക്കെ ചെയ്തിട്ട് അദ്ദേഹം മുഴുവനായിട്ടും മാറി ഒരു ശുദ്ധ വൈഷ്ണവനായി. അങ്ങനെ നാരദമുനിയെയും ആങ്കിരമുനിയെയും കണ്ടിട്ട് അദ്ദേഹം നമസ്കരിക്കാൻ നോക്കുകയായിരുന്നു. അവിടെ നിലത്ത് നമസ്കരിക്കാൻ നോക്കുമ്പോൾ ഇവിടെ കുറെ ഉറുമ്പുകളും ചെറിയ പ്രാണികളൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം തന്റെ കയ്യിലുള്ള ആ തുണി കൊണ്ട് തന്റെ ആ കയ്യിലുള്ള തുണി എടുത്തിട്ട് അതിനൊക്കെ അവിടെ നിന്ന് മാറ്റി. അദ്ദേഹം അവിടെ നമസ്കരിക്കുമ്പോൾ ആ ഉറുമ്പും മറ്റു ചെറിയ ജീവികളൊക്കെ ചതഞ്ഞ് മരിച്ചു പോകും അല്ലെ. അതിനൊക്കെ അവിടെ നിന്ന് മാറ്റിയിട്ട് അവിടെ നമസ്കരിക്കാൻ ശ്രമിക്കുകയുണ്ടായി. ഇത് കണ്ടിട്ട് നാരദമുനി അങ്കിരമുനിയെ നോക്കുകയുണ്ടായി. അപ്പൊ ഒരു മൃഗത്തിനെ പകുതി കൊന്നിട്ട് ആസ്വദിച്ചിരുന്ന ഒരാള് ഒരു ചെറിയ ഉറുമ്പിനെ പോലും അതിനെ കൊല്ലണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിനെ മാറ്റിവെച്ചിട്ട് അവിടെ നമസ്കരിക്കുന്നു അല്ലെ. ആ ഒരു ഭക്തന്റെ, ശുദ്ധ ഭക്തന്റെ, ഒരു ഗുരുവിന്റെ ആ കാരുണ്യം കൊണ്ട് അദ്ദേഹത്തിന് മാറാൻ സാധിച്ചു അല്ലെ. അദ്ദേഹം തമോ ഗുണത്തിലാണ് ഉണ്ടായിരുന്നത്. എന്നാല് ആ ശുദ്ധ ഭക്തന്റെ, ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് നാരദമുനി. ആ ഗുരു കുറെ ആൾക്കാർക്ക് ഭഗവാനിൽ എത്തിച്ചേരാനുള്ള ഉപദേശങ്ങൾ നൽകിയിട്ടുള്ളതാണ്. ഭക്ത പ്രഹ്ലാദന്, ധ്രുവമഹാരാജാവിന്, അങ്ങനെ ആ രത്നാകരൻ എന്ന കാട്ടാളന് എല്ലാവർക്കും ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു ആ നാരദമുനി. അങ്ങനെ ആ മൃഗാരി എന്ന വേടനും ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായി മാറുകയുണ്ടായി. നമുക്കൊരു ഗുരു ആവശ്യമാണ്. ഗുരു നമ്മളെ ഭഗവാനിലേക്ക് എത്തിക്കും. ഭഗവാന്റെ അടുക്ക് എത്താനുള്ള വഴി പറഞ്ഞു തരാൻ ഒരു യഥാർത്ഥ ഗുരുവിന് സാധിക്കും. ധ്രുവ മഹാരാജാവിന് ആരാണ് ഭഗവാന്റെ അടുക്ക് എത്താനുള്ള വഴി പറഞ്ഞു കൊടുത്തത്, മന്ത്രങ്ങൾ പറഞ്ഞു കൊടുത്തത്? നാരദമുനി അല്ലെ. ഭക്തപ്രഹ്ലാദൻ ആ കയാധുവിന്റെ ഗർഭത്തിലിരിക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞു കൊടുക്കുകയുണ്ടായി അല്ലെ. നാരദമുനിയുടെ ഉപദേശങ്ങൾ കേട്ടിട്ടാണ് ആ ഭക്തപ്രഹ്ലാദൻ വളർന്നത്. അജ്ഞശ്ചാശ്രദ്ധാനശ്ച സംശയാത്മാ വിനശ്യതി നായം ലോകോസ്തിന പരോ ന സുഖം സംശയാത്മനാ. ധർമ്മശാസ്ത്രങ്ങളെ സംശയാദൃഷ്ടി അപേക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അവർ അധപ്പതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. ഇവിടെ പറയുന്നത് എന്താണ്? നമ്മുടെ ശാസ്ത്രങ്ങൾ അല്ലെ, ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ശാസ്ത്രങ്ങളൊക്കെ നമ്മൾ ഒരിക്കലും ഡൗട്ട് ചെയ്യരുത്. അതിനെ സംശയാദൃഷ്ടി നോക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും ഈശ്വരാവബോധം ലഭിക്കില്ല എന്ന് പറയുന്നു. അവർ അധപ്പതിക്കും എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെയുള്ള സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭിക്കില്ല എന്ന് പറയുന്നു. അപ്പൊ നമുക്ക് ഭഗവാനിലും ഭഗവാന്റെ തിരുനാമത്തിലും ഒക്കെ നമുക്ക് പൂർണ്ണമായ വിശ്വാസം ഉണ്ടായിരിക്കണം. അതൊരിക്കലും ഡൗട്ട് ചെയ്യരുത് അല്ലെ. നമ്മൾ ധാരാളം കാര്യങ്ങൾ വിശ്വസിക്കുന്നു അല്ലെ. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്നല്ലേ, നമ്മള് സ്കൂളിലൊക്കെ എന്തെല്ലോ കുറെ കാര്യങ്ങൾ പഠിച്ചല്ലേ, ഒക്കെ നമ്മൾ കണ്ടിട്ടാണോ? ഹിസ്റ്ററിയിലൊക്കെ നമ്മൾ കുറെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ഒരിക്കൽ ഭഗവത്ഗീത ഗീതാ ജയന്തി പ്രമാണിച്ചിട്ട് നമ്മൾ പുസ്തക വിതരണത്തിന് പോയപ്പോൾ ഒരു കോളേജിൽ പോയപ്പോൾ അവിടുത്തെ ഹിസ്റ്ററി ടീച്ചർ ചോദിക്കുകയുണ്ടായി. എന്തൊക്കെ പറഞ്ഞപ്പോൾ ഇതൊക്കെ ഇതൊക്കെ എഴുതി വെച്ചതല്ലേ, ഇതിനൊക്കെ തെളിവുണ്ട്. നമ്മൾ പറഞ്ഞു അവിടെ കുരുക്ഷേത്ര എന്ന് പറയുന്ന സ്ഥലമുണ്ട്, ആ യുദ്ധങ്ങൾ നടന്ന സ്ഥലമുണ്ട്, എല്ലാം ഉണ്ട്. ഭഗവാന്റെ സ്ഥലങ്ങൾ, എല്ലാ ലീലകൾ നടന്ന സ്ഥലങ്ങളൊക്കെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. എന്നിട്ടും അവർക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. അപ്പൊ അദ്ദേഹത്തോട് എന്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടി ചോദിച്ചു, നിങ്ങള് എന്ത് വിഷയമാണ് പഠിപ്പിക്കുന്നത്? അപ്പൊ അവർ പറഞ്ഞു ഹിസ്റ്ററിയാണ്. അപ്പൊ ഹിസ്റ്ററിയിൽ നിങ്ങൾ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടാണോ അതൊക്കെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതെന്ന് ചോദിച്ചു. അവർക്ക് പിന്നെ വാക്കുകളില്ല, പറയാനുണ്ടായിരുന്നില്ല. അപ്പോ അവര് അതൊക്കെ കണ്ണടച്ച് വിശ്വസിക്കും. ഒന്നാം ലോകമഹായുദ്ധം, രണ്ടാം ലോകമഹായുദ്ധം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചരിത്രത്തിൽ നടന്നതൊക്കെ അവർ വിശ്വസിക്കുക. എന്നാൽ കുരുക്ഷേത്ര യുദ്ധം നടന്നതിന് അതൊന്നും അവർക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഒരിക്കലും രാമാനുജ മധ്വാചാര്യർ ഒരിക്കല് ആ കുരുക്ഷേത്ര യുദ്ധഭൂമിയിലൂടെ പോവുകയുണ്ടായി. അപ്പൊ അങ്ങനെ പോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ കുറെ ശിഷ്യന്മാരുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം അവിടെയുള്ള ഒരു നദി കാണിച്ചിട്ട് പറയുകയുണ്ടായി, ഇതൊക്കെ ആ കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന സമയത്ത് ഇതൊക്കെ ചുവന്ന കളറിലായിരുന്നു, ഇതൊക്കെ ചോരപ്പുഴയായിട്ട് ഒഴുകിയുണ്ടായിരുന്നു.
കോടിക്കണക്കിന് ആൾക്കാർ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെയൊക്കെ നിറം ചുവപ്പായിരുന്നു എന്നൊക്കെ പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ അതൊക്കെ പറഞ്ഞപ്പോഴേ അതിലുള്ള കുറച്ച് ആൾക്കാർക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. അവരൊരു സംശയാദൃഷ്ടിയോടെ ഇങ്ങനെ ആലോചിക്കുകയുണ്ടായി. മധ്വാചാര്യർക്ക് മനസ്സിലായി, മധ്വാചാര്യർ ആരാണ്? മധ്വാചാര്യർ വായുദേവന്റെ അവതാരമാണ്. അപ്പൊ ആ മധ്വാചാര്യർ അവിടെ ഒരു സ്ഥലം കാണിച്ചു കൊടുത്തിട്ട് അവിടെ കുഴിക്കാൻ പറഞ്ഞു അവരോട്, ശിഷ്യന്മാരോട്. അവരവിടെ കുഴിച്ചു. അവിടെ കുഴിച്ചപ്പോൾ വലിയ ഗദ, ഒരാൾക്ക് എടുത്താൽ പൊന്താത്ത അത്രയും എത്രയോ ടണ്ണ് ഭാരമുള്ള ഗദ അവിടെ കാണിക്കണ്ടായി. അദ്ദേഹം അത് ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇത് ഭീമൻ ഉപയോഗിച്ചിട്ടുള്ള ഗദയാണ് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കണ്ടായി. അപ്പോ ഇതെല്ലാം എന്താണ്? ഇതൊന്നും കെട്ടുകഥയല്ല, ഇതൊക്കെ നടന്നിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ, കുരുക്ഷേത്ര യുദ്ധം ഇതൊക്കെ. അപ്പോ അതില് വിശ്വാസം ഉണ്ടായിരിക്കണം നമുക്ക് അല്ലെ. അപ്പോ അങ്ങനെ ശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയ വീക്ഷിക്കുന്നവർക്ക് ഒരിക്കലും ഈശ്വരാവബോധം ലഭിക്കില്ല എന്ന് പറയുന്നത് അല്ലെ. അവര് വീണ്ടും വീണ്ടും അധപ്പതിച്ചു പോകും. അപ്പോ നമ്മള് എന്താണ് നേരത്തെ ആ മൃഗാരി അല്ലെ, അദ്ദേഹം വിശ്വസിച്ചു, ആ നാരദ മുനി ശുദ്ധ ഭക്തന്റെ വാക്കുകൾ വിശ്വസിച്ചു അല്ലെ, അത് പ്രകാരം ചെയ്തു. അദ്ദേഹത്തെ ശുദ്ധ വൈഷ്ണവനായിട്ട് മാറാൻ പറ്റി അല്ലെ. നമുക്കൊരു അങ്ങനെയുള്ള ഒരു ഗുരുവിനെ നമ്മൾ ലഭിക്കുകയാണെങ്കിൽ, ആ ഗുരുവിന്റെ ഉപദേശങ്ങൾ കേട്ട് നമ്മൾ മാറുകയാണെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്കും മാറാൻ പറ്റും അല്ലെ. എല്ലാറ്റിനെയും ഡൗട്ട് ചെയ്യുന്ന ആളാണെങ്കിൽ അവർക്ക് ഒരിക്കലും ഉയരാൻ സാധിക്കില്ല, അവര് അധപ്പതിച്ചു പോകുമെന്നും തന്നെ പറയുന്നു. യോഗ സന്യാസ കർമ്മണാം ജ്ഞാനസംഛിന്ന സംശയം ആത്മബന്ധന കർമാണി നിബന്ധന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഇവിടെ എന്താ പറയുന്നത്? തന്റെ കർമ്മഫലങ്ങളൊക്കെ ത്യജിച്ചിട്ട് ഭക്തിത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനം കൊണ്ട് എല്ലാ സംശയങ്ങളും നീങ്ങിയിട്ട് ആത്മാവിൽ സ്ഥിതി ചെയ്യുന്ന അല്ലെ. അപ്രകാരം അയാള് കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുകയില്ല എന്ന് പറയും. പ്രഭാതരി എല്ലാം ഭക്തിത സേവനങ്ങളാണ് ചെയ്തിരുന്നത് അല്ലെ. എല്ലാവർക്കും എന്താണ് ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നല്ലേ. നമ്മൾ നേരത്തെ പഠിച്ചു ജന്മ കർമ്മചമയ ദിവ്യം. ഇവിടെ പ്രഭാതരി ഭഗവാനെ കുറിച്ചുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഡിവോട്ടീസ് ഒക്കെ കാണുന്നില്ല, അവരൊക്കെ അത്രയും ആനന്ദിക്കുന്നതാണ് ഭഗവാന്റെ ലീലകളൊക്കെ കേട്ടിട്ട്. തസ്മാദജ്ഞാന സംഭൂതം മൃതസ്ഥം ജ്ഞാനസീനാത്മന ചിത്തൈനം സംശയം യോഗം മാത്തിഷ്ടോത്തിഷ്ട ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ടടുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കു ഭാരത, യുദ്ധം ചെയ്യും. അർജുനനോട് ഇത്രയും ഉപദേശങ്ങളൊക്കെ കൊടുത്തു അല്ലെ. എന്നിട്ട് ഭഗവാൻ എന്താ പറയുന്നത്? നിനക്ക് അജ്ഞാനം കൊണ്ടിട്ടുണ്ടായിട്ടുള്ള സംശയങ്ങളൊക്കെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ടടുത്തിട്ട് യോഗനിഷ്ഠനായിട്ട് എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യുക എന്ന് പറയുന്നത്. ഭഗവാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തല്ലേ. ആത്മാവാണ് അല്ലെ, നമ്മുടെ ഈ ശരീരമല്ല, അതൊക്കെ പറഞ്ഞു കൊടുത്തല്ലേ. ഇപ്പൊ എന്താണ്? അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനങ്ങൾ പറഞ്ഞു കൊടുക്കുകയുണ്ടായി അല്ലെ. എല്ലാം കഴിഞ്ഞിട്ട് പറയുന്നു, നീ എന്താണ് ഈ അജ്ഞാനത്തിന്റെ അത് ആ സംശയങ്ങളൊക്കെ അതൊക്കെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് അല്ലെ. നമ്മുടെ അജ്ഞാനങ്ങളും അതെങ്ങനെയാണ്? ഭഗവാന്റെ ഉപദേശങ്ങൾ അതൊക്കെ നമ്മള് ഹൃദയത്തിൽ പകർത്തുകയാണെങ്കിൽ നമ്മുടെ അജ്ഞാനങ്ങളൊക്കെ ഇല്ലാതാവും അല്ലെ. ഇത് അർജുനനുള്ള ഉപദേശങ്ങൾ, ഇതൊക്കെ നമുക്കുള്ള ഉപദേശങ്ങളാണ് അല്ലെ. അപ്പോ അത് നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ എല്ലാം പകർത്തുക. ഇത്രയുമാണ് ഇന്നത്തെ അധ്യായത്തിലുള്ളത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നമുക്ക് എല്ലാവർക്കും ഭഗവാന്റെ തിരുനാമം 3 പ്രാവശ്യം ജപിക്കാം. എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.